ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ. ഹരേ കൃഷ്ണ. പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസത്തെ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പ്രാർത്ഥനയിലൂടെ തുടങ്ങാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മിലിതം येन തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം येन ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണാ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണാ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. हे कृष्णा करुणा सिंधो दीनबंधो जगत्पते गोपेश गोपिका कांता राधा कांत नमोस्तुते. तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. अनंत कोटि वैष्णव वृंद की जय. श्रील प्रभुपाद की जय. नमो ओम विष्णुपादाय कृष्ण पृष्ठाय भूतले श्रीमते भक्ति वेदांत स्वामिन इति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देश तारिणे. जयो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्णा हरे हरे ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇന്നലത്തെ എന്താ പറയാ, ഇന്നലെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിയോ? സെക്കൻഡ് ചാപ്റ്ററിന്റെ നോക്കിയിരുന്നോ? ഓക്കെ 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 നോക്കിയിരുന്നു അല്ലേ? അപ്പൊ നമുക്ക് ഇന്ന് രണ്ടാമത്തെ അധ്യായം തുടങ്ങാം. അപ്പൊ ഈ രണ്ടാമത്തെ അധ്യായം പേരെന്താണ്? ഗീതാ വിഷയ സംഗ്രഹം എന്നാണ് ഇതിന്റെ പേര്. അപ്പൊ ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ കണ്ടേ? ആദ്യ എന്താ പറയാ, കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ ആ സൈന്യ നിരീക്ഷണമായിരുന്നു ഇന്നലത്തെ കാര്യം. അപ്പൊ ഇന്നലെ അർജുനൻ എന്താ ചെയ്തത്? അർജുനൻ യുദ്ധം ചെയ്യാൻ പറ്റാതെ ആ യുദ്ധകളത്തിലെത്തി രണ്ട് സൈന്യത്തെയും വീക്ഷിച്ചു കഴിഞ്ഞിട്ട് അർജുനന് ആകെ ഒരു മനപ്രയാസം വരാണ്. അതായത് ഹരേ കൃഷ്ണ. ശോഭന മാതാജി ഹാൻഡ് റൈസ് ചെയ്തു. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, കോ ഹോസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലെ ആദ്യത്തെ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കി അർജുനൻ എന്താ ചെയ്തത്? അർജുനൻ ഈ രണ്ട് സൈഡിലും സൈന്യത്തെ കണ്ടിട്ട് ആകെ ഒരു മനപ്രയാസം ഉണ്ടാവാണ്. കാരണം എന്താന്ന് വെച്ചാൽ എല്ലാം കുടുംബാംഗങ്ങളാണ്, സഹോദരങ്ങളാണ്, സ്വന്തം ബന്ധു മിത്രാദികളാണ്. അവരൊക്കെ തന്നെയാണ് ഈ എന്താ പറയുക യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നത്. ഇതൊക്കെ കണ്ടപ്പോൾ അർജുനൻ ആകെ ഒരു സങ്കടം തോന്നിയിട്ട് അർജുനൻ എന്താ പറയുന്നത്, എന്നെ കൊണ്ട് വയ്യ. കാരണം എനിക്ക് എന്താണ് ഇപ്പൊ ഇവരൊക്കെ അവർ അക്രമികളായിരിക്കാം, പക്ഷെ ഇവരെയൊക്കെ ഞാൻ തോൽപ്പിച്ചോ അല്ലെങ്കിൽ ഇവരെ കൊന്നിട്ടോ എനിക്ക് എന്താ കിട്ടാൻ പോകുന്നത്? എനിക്ക് എന്ത് സുഖമാണ് ഇതിൽ നേടാൻ കഴിയുന്നത് എന്നൊക്കെ പറഞ്ഞ് ആകെ ഒരു എന്താ പറയാ, ആകെ മനപ്രയാസം കൊണ്ട് എന്താ ഒരുപാട് ലക്ഷണങ്ങൾ കാണിച്ചു അല്ലെ? ശരീരം ദയവായി മ്യൂട്ട് ചെയ്യൂ, പ്ലീസ് മ്യൂട്ട് ചെയ്യൂ. അപ്പോ അർജുനൻ ആകെ ശരീരമൊക്കെ വിയർക്കുന്നു, ഗാണ്ഡീവം കയ്യിൽ നിന്നും വഴുതി പോകുന്നു. അപ്പോ ഈ ലക്ഷണങ്ങളൊക്കെ എന്താണ് അർജുനൻ കാണിക്കാൻ എന്താ കാരണം ഈ ലക്ഷണങ്ങളൊക്കെ എന്ന് പറഞ്ഞാല് അർജുനന്റെ ആ നല്ലൊരു മനസ്സിന്റെ ഉടമസ്ഥനായതുകൊണ്ടാണ്. അല്ലാതെ അർജുനന് ദൗർബല്യം ഉണ്ടായിട്ടല്ല. ദയവായി മ്യൂട്ട് ചെയ്യൂ എല്ലാവരും. ഓക്കെ. അപ്പൊ അർജുനന്റെ മാനസികമായിട്ടുള്ള ദൗർബല്യമല്ല, അത് നല്ലൊരു മനസ്സിന്റെ ഉടമസ്ഥനായതുകൊണ്ടാണ് അർജുനൻ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ അർജുനൻ എന്താ ചെയ്യുന്നത്? അർജുനൻ അവസാനം എന്താണ് ആ എല്ലാം കാരണങ്ങൾ കൊടുക്കുകയാണ്. യുദ്ധം നോക്കൂ, ഇതെങ്ങനെ ലീവ് ആക്കിയോ? മീന മാതാജി ദയവായി മ്യൂട്ട് ചെയ്യൂ.
അപ്പൊ അർജുനൻ പല കാരണങ്ങൾ കൊടുക്കുകയാണ്, യുദ്ധം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പല കാരണങ്ങൾ കൊടുക്കണം. എന്താണ് കാരണങ്ങൾ കൊടുത്തത്? അപ്പൊ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ കണ്ടു, അർജുനൻ 5 കാര്യങ്ങൾ പറയാണ്. അതായത് യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് 5 റീസൺസ് പറയാണ്. എന്താണ് ആദ്യത്തെ റീസൺ? എന്തായിരുന്നു? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എന്തായിരുന്നു? എന്തുകൊണ്ട് അർജുനൻ പറഞ്ഞു യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു? മൃദുല ഹൃദയം മാതാജി. മൃദുല ഹൃദയത്വം. രണ്ടാമത്തെ കാരണം? ഭൗതിക സുഖാനുഭവങ്ങൾ. മൂന്നാമത്തെ? പാപം. പാപം. 4? കുടുംബ പാരമ്പര്യം. അഞ്ചാമത്തെ? തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ. അതെ. അപ്പൊ ഇങ്ങനെ 5 കാര്യങ്ങൾ അർജുനൻ പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞിട്ട് അവസാനം എന്ത് ചെയ്തു? ആ വില്ലും ശരങ്ങളൊക്കെ ആ താഴെ വെച്ച് ആ തേരിൽ ഒരു ഇരിപ്പായി. എനിക്ക് യുദ്ധം ചെയ്യാൻ കഴിയില്ല, എന്നെ കൊണ്ട് കഴിയില്ല. കാരണം ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ആരാണ്? എല്ലാം എന്റെ ആൾക്കാർ തന്നെയാണ്. എന്റെ അച്ഛന്റെ സ്ഥാനത്തും ഗുരുസ്ഥാനത്തും എന്റെ ബന്ധുമിത്രാദികളും ഇവരുടെ കൂടെയൊക്കെ ഞാൻ യുദ്ധം ചെയ്ത് എന്ത് ചെയ്യാനാ? അവര് വേണമെങ്കിൽ എന്നെ കൊന്നോട്ടെ, അവര് വേണമെങ്കിൽ എന്നെ തോൽപ്പിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞ് അർജുനൻ ആ ഒരു യുദ്ധകളത്തിൽ നിന്ന് എന്താ പറയാ പിന്മാറാൻ വേണ്ടി, പിന്മാറുന്നല്ല പക്ഷേ എങ്കിലും ആ ഒരു മാനസികമായിട്ട് തളർന്ന് ആ തേരിൽ ഇരിപ്പായി. ഇപ്പൊ ഈ രണ്ടാമത്തെ അധ്യായം അവിടെ നിന്നാണ് തുടങ്ങുന്നത്. അധ്യായം 2. ഇതിന്റെ പേരെന്താണ്? ഗീത വിഷയ സംഗ്രഹം. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് ഗീത വിഷയ സംഗ്രഹമാവുന്നത് എന്ന് പറഞ്ഞാല്, ഇത് മൊത്തം 18 അധ്യായങ്ങളുടെ എന്താണിത്? ഒരു സംക്ഷിപ്ത രൂപമാണ്. കാരണം നമ്മൾ പറഞ്ഞു 18 അധ്യായങ്ങളുണ്ട്. അപ്പൊ ആദ്യത്തെ 6 അധ്യായങ്ങൾ നമ്മൾ എന്താ പറഞ്ഞ? ഏത് യോഗമാണ് 6 അധ്യായങ്ങള്? കർമ്മയോഗം. പിന്നെ എന്താ പറയാ നടുവിലെ മധ്യത്തിലെ 6 അധ്യായങ്ങൾ എന്താണ്? ഭക്തിയോഗം. ഭക്തിയോഗം. പിന്നെ അവസാനത്തെ 6 അധ്യായങ്ങൾ വന്ന് ജ്ഞാനയോഗം. അപ്പൊ ഈ 3 കാര്യങ്ങളും ഈ രണ്ടാമത്തെ അധ്യായത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിനെ ഗീത വിഷയ സംഗ്രഹം എന്നുകൂടി പറയും. അപ്പൊ ഇവിടെ എന്താ നമ്മൾ കാണും? ഇപ്പൊ ജ്ഞാനം പറഞ്ഞു, കർമ്മം പറഞ്ഞു, ഭക്തി പറഞ്ഞു. അപ്പൊ എന്താണ് ഇവിടെ? ഇവിടെ ജ്ഞാനം എന്ന് വെച്ചാല് നമ്മൾ ഈ കാണുന്ന ശരീരമല്ല, നമ്മൾ ആത്മാവാണ്. അപ്പൊ ഈ ശരീരവും ആത്മാവും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് നമുക്ക് ഇതിൽ മനസ്സിലാക്കാം. ഈ അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ കർമ്മമുണ്ട് ഇതിൽ. ഞാൻ പറഞ്ഞു കർമ്മമുണ്ട്. കർമ്മം എന്താണ്? അതായത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെ നമ്മൾ എന്ത് പറയും? കർമ്മം എന്ന് പറയും. അപ്പൊ ഈ കർമ്മം എങ്ങനെ ചെയ്യണം? ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. പിന്നെ മൂന്നാമത്തെ എന്ത് പറഞ്ഞു? ഭക്തി ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഭക്തി എന്താണ്? ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും കൃഷ്ണാവബോധത്തിൽ, അതായത് നമ്മൾ പറഞ്ഞു അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയാണ്. അപ്പൊ എന്താണ് ഇതിലെ ഉദ്ദേശം? എന്താണ്? കൃഷ്ണാവബോധം എല്ലായിടത്തും പ്രചരിപ്പിക്കുക. അപ്പൊ ഈ കൃഷ്ണാവബോധം, അതായത് നമ്മൾ ഓരോ ദിവസവും നമ്മൾ ഓരോന്നും ചെയ്യുമ്പോഴും ചിന്തിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും അത് നമ്മുടെ ബോധം എന്തായിരിക്കണം? ആ ബോധം കൃഷ്ണാവബോധമായിരിക്കണം. അതായത് നമ്മുടെ ബോധത്തില് കൃഷ്ണൻ ഉണ്ടായിരിക്കണം. അപ്പൊ ആ കൃഷ്ണാവബോധത്തിൽ നമ്മൾ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അതെന്തായി? ഭക്തി ആവാണ്. അതാണ് ഭക്തിയും ഉണ്ട്, കർമ്മവും ഉണ്ട്, ജ്ഞാനവും ഉണ്ട്. അങ്ങനെയാണ് ഇത് ഗീതാ വിഷയ സംഗ്രഹമാവുന്നത്. പിന്നെ ഇതിൽ ഇവിടെ രണ്ടാമത്തെ ശ്ലോകത്തിൽ നിന്നാണ് ഭഗവാൻ സംസാരിച്ചു തുടങ്ങുന്നത്. പക്ഷേ ഇപ്പൊ നമ്മൾ ആദ്യത്തെ അധ്യായം കണ്ടു, അവിടെ ധൃതരാഷ്ട്രൻ സംസാരിച്ചു, സഞ്ജയൻ സംസാരിച്ചു, അർജുനൻ സംസാരിച്ചു. പക്ഷെ ഭഗവാൻ ഒന്നും സംസാരിച്ചില്ല ആദ്യത്തെ അധ്യായത്തിൽ. ഇപ്പൊ ഈ രണ്ടാമത്തെ അധ്യായത്തിലാണ് ഭഗവാൻ, രണ്ടാമത്തെ ശ്ലോകത്തിൽ നിന്നാണ് ഭഗവാൻ സംസാരിച്ചു തുടങ്ങുന്നത്. അപ്പൊ നമുക്കൊന്ന് മനസ്സിലാക്കണം, എന്തുകൊണ്ടാണ് ഭഗവാൻ ആദ്യം ഇത്രയും ക്ഷമയോടെ എല്ലാം കേട്ടത്? അർജുനൻ പറയാനുള്ള കാര്യങ്ങൾ മുഴുവനും ഭഗവാൻ ക്ഷമയോടെ ഇരുന്ന് കേട്ടു. എന്തുകൊണ്ടാന്ന് വെച്ചാല് ഇതിൽ നിന്ന് നമുക്കൊരു പാഠം എന്താന്ന് വെച്ചാൽ, നമ്മളൊരു ഗുരുവാണെങ്കിൽ, ഒരു ഗുരുവിന്റെ ലക്ഷണങ്ങളാണ് പറയുന്നത്. അതായത് ഒരു ഗുരുവാണെങ്കിൽ ആ ഗുരുവിന് ഒരു ക്വാളിറ്റി എന്ന് പറയില്ലേ, അതെന്താന്ന് വെച്ചാല് ആ മറ്റുള്ളവർ പറയുന്നത് ക്ഷമയോടെ കേൾക്കാനുള്ള ഒരു മനസ്സുണ്ടായിരിക്കണം. എന്നാലേ ഒരു ഗുരു ആവുള്ളൂ. അപ്പൊ അതാണ് ഭഗവാൻ കാണിച്ചു തരാണത്. ഭഗവാൻ എന്താണ് അർജുനന് പറയാനുള്ളത് അതൊക്കെ പറഞ്ഞോട്ടെ, എന്നിട്ടും എനിക്ക് സംസാരിക്കാലോ. അപ്പൊ ഭഗവാൻ നല്ലൊരു കേൾവിക്കാരനായിരുന്നു. അതുകൊണ്ട് അർജുനൻ ആ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഭഗവാൻ സമാധാനത്തോടെ എല്ലാം കേട്ടു. എന്നിട്ട് ഇപ്പോ രണ്ടാമത്തെ അധ്യായത്തിലാണ് രണ്ടാമത്തെ ശ്ലോകത്തിലാണ് ഭഗവാൻ സംസാരിച്ചു തുടങ്ങുന്നത്. അത് ഇതിലില്ല, ഞാൻ പറയാം. ശ്രീ ഭഗവാനുവാച. ഇത് ആദ്യത്തെ ശ്ലോകമാണ് ഭഗവാന്റെ. കുതസ്ത്വാകശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടം അസ്വർഗ്യം അകീർത്തികരം അർജുന. ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടുന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരി ലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? കശ്മലമിതം. അർജുനനോട് ചോദിക്കുകയാണ്, ഈ കശ്മലം എന്ന് പറഞ്ഞാൽ നിനക്ക് ഈ മാലിന്യം എവിടുന്ന് വന്നു പെട്ടു? അതായത് അർജുനൻ
ഒരു സൽപ്പേരെടുത്ത വ്യക്തിയാണ്. അതായത് വില്ലാളി വീരനാണ്, നല്ല ഒരു ധീരനായ ഒരു പോരാളിയാണ് അർജുനൻ. അപ്പൊ ഭഗവാൻ ചോദിക്കുകയാണ്, ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുന്നത്? അത് നിനക്ക് ഒട്ടും യോജിച്ചതല്ല അർജുന എന്ന് ഭഗവാൻ പറയും. കാരണം അർജുനൻ ഒരു അത്രയും നല്ലൊരു പോരാളിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു നിനക്ക് എവിടുന്ന് വന്നു ഈ മാലിന്യം? കാരണം അർജുനൻ പറയുന്നതെല്ലാം ഇപ്പൊ ഭഗവാൻ കേട്ടല്ലോ, എന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് എന്ത് കിട്ടാനാ, എന്നെ വേണമെങ്കിൽ നിരായുധനായി നിൽക്കുന്ന എന്നെ വേണമെങ്കിൽ അവർ കൊന്നോട്ടെ, എന്നാലും എനിക്ക് വിരോധമില്ല, പക്ഷെ ഞാൻ യുദ്ധം ചെയ്യാൻ തയ്യാറല്ല. കാരണം ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ധർമ്മമുണ്ട്. ഓരോരുത്തർക്കും ഓരോ എന്താ പറയാ നിയത കർമ്മങ്ങളുണ്ട്, ഓരോ ധർമ്മമുണ്ട്. അപ്പൊ അർജുനന്റെ ധർമ്മമാണ് എന്താണ്? എന്താ പറയാ യുദ്ധം ചെയ്യുക എന്നത്. അത് കാരണം ക്ഷത്രിയനാണ്. അപ്പൊ ക്ഷത്രിയ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യണം. പക്ഷെ ഇവിടെ അർജുനൻ ആ ധർമ്മത്തിൽ നിന്നും പിന്മാറാണ്. എന്നെ കൊണ്ട് പറ്റുന്നില്ല, ഓരോ കാരണങ്ങളൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് പിന്മാറാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, നിനക്ക് എവിടുന്ന് വന്നു ഇങ്ങനെയൊക്കെ ഓരോ മാലിന്യങ്ങൾ? അതാണ് ഭഗവാൻ ചോദിക്കുന്നത്. കാരണം ഇതൊട്ടും നിനക്ക് യോജിച്ചതല്ല. കാരണം ജീവിതത്തിന്റെ മൂല്യം മനസ്സിലാക്കിയ ഒരു വ്യക്തിക്കും ഇത് പറയാൻ കഴിയില്ല. എന്നിട്ട് നീ എന്താ ഇങ്ങനെ പറയുന്നതെന്ന് ഭഗവാൻ അർജുനനോട് ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? നിനക്കിതൊട്ടും എന്താണ് ഇത് നിനക്കൊരു നല്ല പേരല്ല ഇത് നിനക്ക് തരിക. ഇത് നിനക്ക് അകീർത്തിയിലേക്കാണ് ഈ ഇങ്ങനെയുള്ള നിന്റെ പെരുമാറ്റം നിന്നെ അകീർത്തിയിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് ഭഗവാൻ പറയണേ. അപ്പൊ നിന്നെ ഇത് ഉപരി ലോകങ്ങളിലേക്കല്ല ഇത് നയിക്കുന്നത് നിന്നെ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ എന്താണ് ഇത് ഇങ്ങനെ പറയാൻ ഭഗവാൻ കാരണം എന്ന് വെച്ചാല്, അകീർത്തി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു ക്ഷത്രിയൻ ആ യുദ്ധം ചെയ്തില്ലെങ്കിൽ ഇപ്പൊ ആൾക്കാർ ഒട്ടും ഇങ്ങനെ എന്ന് പറയില്ല. കാരണം നാളെ അയ്യോ പാവം അർജുനൻ അവനവന്റെ ആൾക്കാർ, അതായത് സ്വന്തക്കാരെയും ബന്ധുമിത്രാദികളെയൊക്കെ കണ്ടിട്ട് പാവം നല്ല മനസ്സിന്റെ ഉടമസ്ഥനായതുകൊണ്ട് അർജുനൻ യുദ്ധത്തിൽ നിന്ന് പിന്മാറിയെന്ന് ഒരാളും പറയില്ല. പക്ഷെ അവരെന്താ പറയുന്നത്? അർജുനൻ യുദ്ധക്കളത്തിൽ നിന്ന് ഓടിപ്പോയി, അർജുനൻ യുദ്ധം ചെയ്യാൻ കഴിവില്ലാതെ പറ്റാതെ ഓടിപ്പോയി എന്നേ പറയുള്ളൂ ആൾക്കാർ. അപ്പൊ അത് നിനക്ക് ഒരു സൽകീർത്തി നിനക്ക് തരില്ല, നിനക്ക് ഉപരി ലോകങ്ങളിലേക്കും പോകാൻ കഴിയില്ല. അപ്പൊ നിന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക, അത് മാത്രം നീ ചെയ്താൽ മതി എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അർജുനൻ എന്താണ്? ഒരു വില്ലാളി വീരനാണ്, ധീരനാണ്. അപ്പൊ ധീരന് യോജിച്ച വാക്കല്ല ഇതെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ ഇവിടെ ഇപ്പൊ നമുക്ക് കാണാം ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. ഇതെന്താണെന്ന് വെച്ചാല് ഇവിടെ നമ്മൾ പരമസത്യം എന്ന് പറഞ്ഞാൽ ആബ്സൊല്യൂട്ട് ട്രൂത്ത് എന്ന് പറയും. അപ്പൊ ഭഗവാനാണ് പരമസത്യം. ആരാണ്? പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനാണ്. അപ്പൊ ഈ ഭഗവാനെ മനസ്സിലാക്കുന്ന 3 ഘട്ടങ്ങളുണ്ട്, 3 സ്റ്റേജസ് എന്ന് പറയും നമ്മൾ. രീതികള്, ഭാവങ്ങള്, എന്ത് വേണമെങ്കിലും പറയാം. അപ്പൊ 3 സ്റ്റേജിലാണ് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യത്തെ സ്റ്റേജ് എന്താണ്? ആദ്യത്തെ ഘട്ടം എന്ന് പറഞ്ഞാല് ബ്രഹ്മൻ എന്ന് പറയും. അപ്പൊ ഈ ബ്രഹ്മൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇംഗ്ലീഷിൽ പറയും നമ്മൾ ബ്രഹ്മൻ എഫൽജൻസ് എന്ന് പറയും, അല്ലെങ്കിൽ ബ്രഹ്മ ജ്യോതിസ്. അതായത് ജ്യോതിസാണ്, ഇതൊരു വെളിച്ചമാണ്. അപ്പൊ ഇത് എന്താണ് ഈ വെളിച്ചം? ഇത് നമ്മൾ ഭഗവാനെ മനസ്സിലാക്കുന്ന ആദ്യത്തെ ഘട്ടമാണ്. അപ്പൊ ഈ ഭഗവാന്റെ ശരീരത്തിൽ നിന്നും വരുന്ന ഒരു വെളിച്ചമാണ് ഇത്, ഈ ജ്യോതിസ് എന്ന് പറയുന്നത്. അതായത് അത് നമുക്ക് ചിത്രത്തിൽ കാണുന്നുണ്ട് അല്ലെ? അപ്പൊ ഒരു വെളിച്ചമാണ് കാണുന്നത്. അപ്പൊ ഭഗവാന്റെ ശരീരത്തിൽ നിന്നും വരുന്ന ഈ വെളിച്ചമാണ് നമ്മൾ ജ്യോതിസ് എന്ന് പറയും. അപ്പൊ ഇത് ഭഗവാനെ മനസ്സിലാക്കുന്ന ആദ്യത്തെ ഘട്ടമാണ്. ഇത് ആരാണ് ഇതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആൾക്കാര്? ഇത് എന്ന് പറഞ്ഞാല് എന്താ പറയാ, ഭഗവാൻ ഒരു വ്യക്തിത്വമാണ്, ഭഗവാൻ ഒരു വ്യക്തി രൂപമുണ്ട്, ഭഗവാൻ ഒരു രൂപമുണ്ട് എന്ന് മനസ്സിലാക്കാതെ ഭഗവാൻ ഒരു വെളിച്ചം മാത്രമാണ്, ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഒരു ജ്യോതിസ് മാത്രമാണ്, ഒരു പ്രകാശം മാത്രമാണ്, ഒരു ചൈതന്യം മാത്രമാണ് ഭഗവാൻ എന്ന് പറഞ്ഞാൽ, രൂപമില്ല എന്നും പറഞ്ഞ് അവ്യക്ത രൂപം, ഭഗവാന്റെ ഒരു അവ്യക്ത രൂപത്തെ ആരാധിക്കുന്നവരാണ് ഈ ബ്രഹ്മൻ സ്റ്റേജിൽ ഉണ്ടാവുക. അപ്പൊ അവർക്ക് കിട്ടുന്ന മുക്തി എങ്ങനെയാണ്? അവരിങ്ങനെയുള്ള ഭഗവാന്റെ അവ്യക്ത ഭാവത്തെ ആരാധിച്ചുകൊണ്ട് അവർക്ക് കിട്ടുന്ന മുക്തിയാണ് സായുജ്യ മുക്തി. അവർക്ക് എന്താ കിട്ടുക? സായുജ്യ മുക്തി കിട്ടും. അപ്പൊ മുക്തിയിൽ 5 തരമുണ്ട്. സായുജ്യ മുക്തി, സാമീപ്യ മുക്തി, സാലോക്യമുക്തി, സാരൂപ്യമുക്തി, സാർഷ്ടി എന്ന് പറഞ്ഞ 5 മുക്തികളുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞ മുക്തി സായുജ്യ മുക്തി, ഇത് ഇവർക്ക് കിട്ടുന്നത്. പക്ഷെ അത് ശാശ്വതമായ മുക്തി അല്ല. പക്ഷെ ബാക്കി 4 ഞാൻ പറഞ്ഞത് ശാശ്വതമായ മുക്തികളാണ്. അതായത് സാലോക്യ, സാരൂപ്യ, സാമീപ്യ, സാഷ്ടി, 4 മുക്തികളും പെർമനന്റ് ആണ്, ശാശ്വതമാണ്. പക്ഷെ സായുജ്യ മുക്തി ശാശ്വതമല്ല. കാരണം അവരെന്താ ചെയ്യുന്നത്? ഭഗവാൻ ഒരു രൂപമുണ്ട് എന്നുള്ളതിനെ അവർ വിശ്വസിക്കുന്നില്ല. അവര് ഭഗവാനെ ഒരു രൂപമില്ലാതെയാണ്, അവ്യക്ത രൂപത്തിലാണ് അവർ ആരാധിക്കാൻ അവർ ഇഷ്ടപ്പെടുന്നത്. അതാണ് അവർ ഈ ബ്രഹ്മജ്യോതിസിലേക്ക് ലയിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ ചിത്രത്തിൽ നമുക്ക് കാണാം ഭഗവാന്റെ ചതുർഭുജമാണ് കാണുന്നത്. അതായത് ഭഗവാൻ ഇവിടെ
ചതുർഭുജധാരിയായിട്ടാണ് നിൽക്കുന്നത്. ചതുർഭുജം എന്ന് പറഞ്ഞാൽ 4 കൈകളാണ് ഭഗവാന്, നമുക്ക് ചിത്രത്തിൽ കാണാം. അപ്പൊ ഈ 4 കൈകളുടെ രൂപം എന്താണ്? ഇതിനെ നമ്മൾ പറയും പരമാത്മാഭാവം. അതായത് ഇപ്പൊ നമ്മൾ ബ്രഹ്മൻ കണ്ടു. ബ്രഹ്മൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആദ്യത്തെ ഘട്ടമാണ് മനസ്സിലാക്കുന്നത്. ഇത് രണ്ടാമത്തെ ഘട്ടം, കുറച്ചുകൂടി മുന്നോട്ട് അവർ ചിന്തിക്കുകയാണ് ആൾക്കാർ. അപ്പോൾ ആദ്യത്തെ ഘട്ടം കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ഘട്ടത്തിൽ എന്ത് ചിന്തിക്കും? പരമാത്മാഭാവത്തിൽ ചിന്തിക്കുക. അതായത് ഈ ഭഗവാൻ എന്താണ്? 4 കൈകൾ കൊണ്ട്, അതായത് 4 കൈയിൽ എന്ന് വെച്ചാല് ചതുർഭുജധാരിയായിട്ട് എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തില് ഇങ്ങനെയാണ് ഭഗവാൻ വസിക്കുന്നത്. എങ്ങനെയാണ്? പരമാത്മാ രൂപത്തിലാണ്. ചതുർഭുജധാരിയായിട്ടാണ് എല്ലാവരുടെയും, അത് മനുഷ്യരായിക്കോട്ടെ, മൃഗങ്ങളായിക്കോട്ടെ, പക്ഷികളായിക്കോട്ടെ, ജലചരങ്ങളായിക്കോട്ടെ, എല്ലാവരുടെയും ഹൃദയത്തില് ഭഗവാൻ കൂടെയുണ്ട്. ആത്മാവിനൊപ്പം ഭഗവാൻ എങ്ങനെയാണ് കൂടെയുള്ളത്? ചതുർഭുജധാരിയായിട്ട് ഈ രൂപത്തിലാണ് ഭഗവാൻ എല്ലാവരുടെയും ശരീരത്തിന്റെ ഉള്ളിൽ വസിക്കുന്നത്. അപ്പൊ ഇതിനെ കുറിച്ച് ചിന്തിക്കുന്നത് ആരാണ്? യോഗികളാണ്. ആരാണ്? യോഗികൾ. അവരെന്താ ചെയ്യുക? അവർ ഇതിനേക്കാൾ ഒരു സ്റ്റെപ്പ് മുന്നോട്ടാണ്. കാരണം അവർ അറ്റ്ലീസ്റ്റ് ഒരു രൂപമുണ്ട്, ഭഗവാൻ ഒരു രൂപമുണ്ട് എന്ന് ചിന്തിക്കുന്നു. അപ്പൊ അത് ലോക്കലൈസ്ഡ് ആണ്. എന്ന് വെച്ചാൽ ഭഗവാൻ ഒരു എല്ലാവരുടെയും ശരീരത്തില് ആത്മാവിന്റെ കൂടെ ഹൃദയത്തിൽ വസിക്കുന്ന ആ രൂപത്തെ അവര് ധ്യാനിച്ചുകൊണ്ട് അവര് ഭഗവാനെ ആരാധിക്കുന്നു. അവര് ഈ ധ്യാനം, തപസ് ഇങ്ങനെ, പക്ഷെ അത് ഒരുപാട് ബുദ്ധിമുട്ട് കൂടിയ ഒരു പ്രോസസ്സാണ്. പക്ഷെ എങ്കിലും ഒരുപാട് സമയമെടുക്കും അതിന്. കാരണം ഒരുപാട് മനസ്സിനെ നമ്മൾ കേന്ദ്രീകരിക്കേണ്ട ആവശ്യം വരുന്നു ഇവിടെ. അവർ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിക്കും. ചതുർഭുജധാരിയായ പരമാത്മാ രൂപത്തിലുള്ള ആ ഭഗവാനെ ആരാധിക്കും. അപ്പൊ അവരും ഈ പറഞ്ഞ പോലെ ഒരുപാട് സമയം എടുത്തിട്ടാണ് ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നത്. പിന്നീട് നമ്മൾ കാണുന്നു മൂന്നാമത്തേത് ഭഗവാൻ. അപ്പൊ ഈ ഭഗവാൻ എന്നതാണ് പരമോന്നതമായിട്ടുള്ള ഭാവം, അതായത് ലാസ്റ്റ് ആണ്, അൾട്ടിമേറ്റ് ഭാവമാണ്. നമ്മൾ ശരിക്കും ശ്രീകൃഷ്ണനെ 2 കൈകൾ കാണാം, നമുക്ക് ചിത്രത്തിൽ കാണാം. ഓടക്കുഴൽ പിടിച്ച് 2 കൈകളോടുകൂടിയാണ് ഭഗവാൻ നിൽക്കുന്നത്. ഇതിനെന്താ നമ്മൾ പറയാ? ശ്യാമസുന്ദര രൂപം എന്ന് പറയും, ദ്വിഭുജാധാരി എന്ന് പറയും. കാരണം സെക്കൻഡ് പിക്ചറിൽ നമ്മൾ കണ്ടു ചതുർഭുജാധാരി, ഇതിൽ നമ്മൾ കാണുന്നു ദ്വിഭുജാധാരി. ദ്വിഭുജ എന്ന് പറഞ്ഞ 2 കൈകളുള്ള ഭഗവാനാണ്. അപ്പൊ ശ്യാമസുന്ദര രൂപമാണിത്. അപ്പൊ ഇതാണ് ഭഗവാന്റെ ശരിക്കുമുള്ള ആ രൂപം. പക്ഷെ ഇത് ലാസ്റ്റ് സ്റ്റേജ് ആണ്, ഭഗവാനെ മനസ്സിലാക്കാനുള്ള ലാസ്റ്റ് സ്റ്റേജ് ആണ് ഈ എന്താ പറയാ, ദ്വിഭുജാധാരി. ഇവിടെ ഭഗവാൻ എന്താ പറയാ, നല്ല ചിരിയായിട്ട് ആ 2 കൈകളോടുകൂടി ത്രിഭംഗി പോസ്ചർ എന്ന് പറയും നമ്മൾ. ത്രിഭംഗി ഭാവത്തിലാണ് ഭഗവാൻ, ഒരു വളവ്, 3 സ്ഥലത്ത് വളവുള്ള ആ ഒരു രൂപത്തിലാണ് ഭഗവാൻ നമുക്ക് നിന്ന് കാണാം. കൃഷ്ണന്റെ ഇത് യഥാർത്ഥമായിട്ടുള്ള രൂപമാണ് ഈ കാണുന്നത്. പിന്നെ ഇപ്പൊ നമ്മൾ 3 രൂപം പറഞ്ഞില്ലേ, 3 ഭാവത്തിൽ, അതായത് 3 സ്റ്റേജിൽ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞു. അപ്പൊ അതിനൊരു ഉദാഹരണം തന്നിരിക്കുകയാണ്, ഒരു കമ്പാരിസൺ തന്നിരിക്കുകയാണ്. എങ്ങനെയാണ് 3 ഭാവം നമുക്ക് ഭഗവാനെ മനസ്സിലാക്കുക? ആദ്യത്തെ ഭാവം ബ്രഹ്മൻ എന്ന് പറഞ്ഞു, രണ്ടാമത്തെ ഭാവം പരമാത്മൻ എന്ന് പറഞ്ഞു, മൂന്നാമത്തെ ഭാവം ഭഗവാൻ എന്ന് പറഞ്ഞു. ഇപ്പൊ ഇതിനെ നമുക്കൊരു ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പൊ സൂര്യൻ ഉദിക്കുന്നു. സൂര്യൻ ഉദിക്കുമ്പോൾ നമുക്ക് ആദ്യമേ നമുക്ക് സൂര്യനെ കാണാൻ കഴിയില്ല. അതായത് നമുക്ക് എങ്ങനെ കാണാം? നമുക്ക് ആദ്യം സൂര്യന്റെ പ്രകാശം വരും അല്ലെ, സൂര്യന്റെ വെളിച്ചം, ആ പ്രകാശം മാത്രമേ ഭൂമിയിലേക്ക് എത്തുള്ളൂ. അപ്പൊ നമ്മൾ ചിന്തിക്കൂ. അപ്പൊ നമ്മൾ പറയാണ് സൂര്യൻ എന്ന് പറഞ്ഞാല് വെറും പ്രകാശം മാത്രമാണ് എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ അത് ആദ്യത്തെ ഭാവം. അതായത് നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാൻ എന്ന് പറഞ്ഞ ഒരു വെളിച്ചം മാത്രമാണ് എന്ന് ചിന്തിക്കുന്നത് ആദ്യത്തെ ഘട്ടം. പിന്നെ രണ്ടാമത്തേത് കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ എന്ത് പറയും? ഓ, സൂര്യൻ എന്ന് പറഞ്ഞാല് വെറും പ്രകാശം മാത്രമല്ല, സൂര്യൻ ഉപരിതലമുണ്ട്. അതായത് സൂര്യൻ സർഫേസ് എന്ന് പറയും നമ്മള്. അത് സൺ ഡിസ്ക് എന്ന് പറയും. അപ്പൊ സൂര്യൻ വെറും പ്രകാശം മാത്രമല്ല, സൂര്യൻ ഒരു ഉപരിതലം കൂടിയുണ്ട് എന്ന് മനസ്സിലാക്കുന്നതാണ് പരമാത്മാ റിയലൈസേഷൻ. അതായത് നമ്മൾ രണ്ടാമത്തെ സ്റ്റേജ് കണ്ടു, പരമാത്മാ ഭാവത്തിൽ ഭഗവാനെ മനസ്സിലാക്കുന്നത്. മൂന്നാമത്തേത് എന്താണ്? സൂര്യൻ വെറും വെളിച്ചം മാത്രമല്ല, സൂര്യന് ഉപരിതലവും ഉണ്ട്. അതായത് അതിന്റെ കൂടെ തന്നെ സൂര്യഗ്രഹമുണ്ട്. അതായത് സൺ പ്ലാനറ്റ് എന്ന് പറയും. അപ്പൊ സൂര്യഗ്രഹമുണ്ട്. അവിടെ ചെന്നാൽ ആരെ കാണാൻ പറ്റും? സൂര്യദേവനെ കാണാം. നമുക്ക് ആ ചിത്രത്തിൽ കാണുന്നുണ്ട്, അതാണ് സൂര്യദേവൻ. അപ്പൊ ആ സൂര്യദേവന്റെ പേരുണ്ട്, എന്താണ്? വിവസ്വൻ. അപ്പൊ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കേണ്ട 3 സ്റ്റേജിന്റെ ഒരു ഉദാഹരണമാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞവരും വെളിച്ചമല്ല,
ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള പരമാത്മാഭാവം മാത്രമല്ല, ഭഗവാൻ ദ്വിഭുജാധാരിയാണ്. ഭഗവാന് ഒരു രൂപമുണ്ട്. ഭഗവാൻ എന്താ ശ്യാമസുന്ദര രൂപത്തിലാണ് നിൽക്കുന്നത്. ഭഗവാൻ അവനൊരു ലോകമുണ്ട്. അവന്റെ ലോകം എന്താണ്? ഇവിടെ സൂര്യഗ്രഹം എന്ന് പറഞ്ഞ പോലെ ഭഗവാന് ഒരു ലോകമുണ്ട്. ഏതാണ്? ഗോലോക വൃന്ദാവനം എന്ന് പറയും. അതാണ് ഭഗവാന്റെ ലോകം. ഏതാണ്? ഗോലോക വൃന്ദാവനം. അപ്പൊ അങ്ങനെ അത് ആ സ്റ്റേജിലാണ് മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഇവിടെ നമ്മൾ സൂര്യൻ വെളിച്ചം മാത്രമല്ല, സൂര്യൻ ഉപരിതലമുണ്ട്, സൂര്യന് ഒരു ഗ്രഹമുണ്ട്. ആ സൂര്യഗ്രഹത്തിൽ ചെന്നാൽ നമുക്ക് സൂര്യദേവനെ കാണാൻ പറ്റും. അങ്ങനെ മനസ്സിലാക്കുന്നതാണ് നമ്മൾ ഈ ഭഗവാനെ മനസ്സിലാക്കുന്ന രീതി. പിന്നെ ഇവിടെ ഭഗവാൻ എന്ന് പറയുന്നു. ഇപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഇപ്പൊ നമ്മൾ ഈ ഭഗവാൻ എന്ന വാക്ക് സംസ്കൃത വാക്കാണ്, ഭഗവാൻ. പക്ഷെ നമ്മൾ എല്ലാവരെയും ഭഗവാൻ എന്ന് വിളിക്കാൻ കഴിയില്ല. കാരണം ഈ 6 ഇതിവിടെ കാണാണ്ട് നമുക്ക്: സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. ഈ 6 കാര്യങ്ങളും ആരിലാണോ പൂർണ്ണമായി ഉള്ളത് അവര് മാത്രമാണ് നമുക്ക് ഭഗവാൻ എന്ന് വിളിക്കാൻ പറ്റും. അങ്ങനെ ഈ 6 കാര്യങ്ങളും പൂർണ്ണമായിട്ട് ആരിലാണോ ഉള്ളത്? അത് ശ്രീകൃഷ്ണ ഭഗവാനിൽ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണനെ നമ്മൾ ഭഗവാൻ എന്ന് വിളിക്കും, ബാക്കി ആരും പറയില്ല. അപ്പോ നമുക്കിപ്പോ എന്താ പറയാ, ഭഗവത്ഗീത എടുത്തു നോക്കുമ്പോൾ എല്ലാ ശ്ലോകങ്ങളിലും ധൃതരാഷ്ട്ര ഉവാച, അതായത് ധൃതരാഷ്ട്രൻ പറഞ്ഞു, പിന്നെ പറയും സഞ്ജയ ഉവാച, അർജുന ഉവാച, ഇങ്ങനെ ഒരുപാട് നമ്മൾ പറയും അവര് പറഞ്ഞു ഇവര് പറഞ്ഞു എന്ന്. പക്ഷെ എവിടെയും നമ്മൾ കൃഷ്ണൻ പറഞ്ഞു എന്ന് പറയില്ല. അവിടെ ഭഗവാൻ ഉവാച എന്നാ പറയുള്ളൂ. അവിടെ ഭഗവാൻ പറഞ്ഞു, ശ്രീ ഭഗവാൻ സംസാരിച്ചു എന്ന് പറയുള്ളൂ. അല്ലാണ്ട് നമ്മൾ കൃഷ്ണ ഉവാച എന്ന് പറയില്ല. അപ്പൊ ഭഗവാൻ ആരാണ്? ശ്രീകൃഷ്ണനാണ്. അപ്പൊ എന്താണ് ഈ 6 കാര്യങ്ങൾ? സൗന്ദര്യം, സമ്പത്ത്, കീർത്തി. അപ്പൊ നമുക്ക് എന്താന്ന് വെച്ചാല് ഈ ഭഗവാൻ എന്നുള്ള ഈ സംസ്കൃത പദത്തെ അത് നിർവചിച്ചിട്ടുള്ളത് ആരാണ്? വ്യാസദേവന്റെ അച്ഛനായ പരാശര മുനി. ആരാണ്? പരാശര മുനി എന്ന് പറയും. അത് വ്യാസദേവന്റെ അച്ഛനാണ്. അപ്പൊ ഈ വ്യാസദേവൻ ആരാണ്? നമുക്ക് ഈ മഹാഭാരതവും 4 വേദങ്ങളും ഉപനിഷത്തുകളും പുരാണങ്ങളും എല്ലാം തന്ന ഒരു വ്യക്തിയാണ് വ്യാസദേവൻ. ആ നമ്മൾ ഇന്നലെയും കണ്ടു, സഞ്ജയന് ഒരു ദിവ്യ ദൃഷ്ടി കൊടുത്തിരുന്നു. ആരോ? വ്യാസദേവൻ. അപ്പോ അതുകൊണ്ട് എല്ലാം കാഴ്ച കാണാൻ പറ്റിയിരുന്നു കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട്. അങ്ങനെ ഒരു ദിവ്യ ദൃഷ്ടി എന്താ പറയാ സഞ്ജയന് കൊടുത്തതാരാണ്? വ്യാസദേവൻ. അപ്പൊ ഈ വ്യാസദേവന്റെ അച്ഛനാണ് പരാശര മുനി. ആ പരാശര മുനിയാണ് ഈ ഭഗവാൻ എന്ന സംസ്കൃത ശബ്ദത്തെ നിർവചിച്ചിട്ടുള്ളത്. എന്താണ്? 6 കാര്യങ്ങളും പരിപൂർണമായി ആരിലുണ്ടോ അവരാണ് ഭഗവാൻ. എന്താണ്? ഈ സൗന്ദര്യം ആയിക്കോട്ടെ, സമ്പത്തായിക്കോട്ടെ. ഇപ്പൊ നമുക്ക് കാണാം, പലരും നമുക്ക് കണ്ടാലും ചിലർക്ക് വളരെയധികം സൗന്ദര്യം ഉണ്ടാവും, ചിലർക്ക് സമ്പത്ത് കൂടുതൽ ഉണ്ടാവും, ചിലർക്ക് ഒരുപാട് കീർത്തി നേടിയ ആൾക്കാരായിരിക്കും, അതിശക്തരായിട്ടുള്ള ആൾക്കാരെ നമ്മൾ കാണാം, അല്ലെങ്കിൽ ഒരുപാട് അറിവ് നേടിയിട്ടുള്ള ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ വൈരാഗ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ത്യാഗം. അതായത് നമുക്ക് ചിലപ്പോൾ ഇഷ്ടമുള്ള ഒരുപാട് കാര്യങ്ങൾ, അതിൽ വൈരാഗ്യം എന്ന് പറഞ്ഞ ഡിറ്റാച്ച്മെന്റ്, അതായത് എല്ലാം ഉണ്ടായിട്ടും നമുക്ക് അതിനോട് ഒരുപാട് ആസക്തി ഒന്നും ഇല്ലാതെ ആ ഭാവത്തിൽ നിൽക്കുന്നതാണ് വൈരാഗ്യം എന്ന് പറഞ്ഞാൽ. അപ്പോ ഈ 6 കാര്യങ്ങളും ഒരാളിൽ ഉണ്ടായിരിക്കില്ല. ചിലവർക്ക് സൗന്ദര്യം ഉണ്ടാവാം, ചിലർക്ക് എന്നാൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഉണ്ടാവില്ല. ചിലർക്ക് സമ്പത്ത് ഉണ്ടാവും, മറ്റതുണ്ടാവില്ല. പക്ഷെ ചിലവർക്ക് 2ഓ 3ഓ കാര്യങ്ങളും ഉണ്ടായിരിക്കാം. പക്ഷെ എല്ലാ 6 കാര്യങ്ങളും ഒരു വ്യക്തിയിൽ ഉണ്ടാവാൻ കഴിയില്ല. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയിൽ ഉണ്ടെങ്കിൽ അതാരാണ്? അത് ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രമാണ്. ആ ഭഗവാനിൽ മാത്രമാണ് നമുക്ക് ഇതെല്ലാം കൂടി ഒരുമിച്ച് കാണാൻ കഴിയുന്നത്. അപ്പോ ഇത് നിർവഹിച്ചിട്ടുള്ളത് ആരാണ്? പരാശര മുനി. അപ്പൊ ഇപ്പോ ഇത് ആദ്യത്തെ ശ്ലോകം. ഇപ്പോ അർജുനൻ സംസാരിക്കുകയാണ്. അപ്പോ ഭഗവാൻ പറഞ്ഞു, 2.2 ശ്ലോകത്തിൽ പറഞ്ഞു, എവിടുന്ന് കിട്ടി നിനക്ക് ഈ ഒരു എന്താ പറയാ മാലിന്യം വന്നു ചേർന്നു, നിനക്ക് എവിടുന്ന് വന്നു ചേർന്നു നിനക്ക് ഇങ്ങനെ ഒരു മാലിന്യം എന്ന് ഭഗവാൻ പറയുമ്പോ അർജുനൻ പറയാണ്. ഇപ്പോ ഈ ശ്ലോകത്തിൽ അർജുനൻ പറയാണ് 2.7: कार्पण्यदोषोपहत स्वभाव पृच्छामि त्वां धर्मसम्मूढचेता यच्छ्रेयस्यान्निश्चितं ब्रूहि तन्मे शिष्यस्तेऽहं शाधि मां त्वां प्रपन्नम्. അപ്പൊ എന്താ അർജുനൻ പറയുന്നേ? നമുക്ക് നോക്കാം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. അപ്പൊ ഇവിടെ അർജുനന്റെ ബന്ധം മാറുകയാണ്. കൃഷ്ണന്റെ ബന്ധം മാറുകയാണ്. അപ്പൊ അത് നമ്മൾ ആദ്യത്തെ അധ്യായത്തിൽ മനസ്സിലാക്കി. അർജുനൻ ആരാണ്? അർജുനൻ ഭഗവാന്റെ ഉറ്റ മിത്രമാണ്, ശിഷ്യനാണ്, ഭക്തനാണ്. പക്ഷെ ഈ ഒരു ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അർജുനനും കൃഷ്ണനും ഉള്ള ആ ബന്ധം മാറുകയാണ്. അതായത് എന്താ പറയാ സുഹൃത്ത് ബന്ധത്തിൽ നിന്നും ആ ബന്ധം മാറിയിട്ട് ഇപ്പോ ഗുരു ശിഷ്യ ബന്ധത്തിലേക്ക് വരികയാണ്. കാരണം ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു പാഠമാണ്. അതായത് നമ്മൾ എപ്പോഴെങ്കിലും നമുക്കൊരു ജ്ഞാനം നേടണമെങ്കിൽ, നമുക്കൊരു വിദ്യ നേടണമെങ്കിൽ നമുക്ക് ആ ബന്ധം എന്താണ്? ഗുരു ശിഷ്യ ബന്ധമായിരിക്കണം. എങ്കിലേ നമുക്കത് വിനയത്തോടു കൂടി നമുക്ക്
നമുക്കത് കേൾക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഒരു അഹങ്കാരം ഉണ്ടായിരിക്കും, നമ്മളത് കേൾക്കില്ല. അപ്പൊ ആ വിനയഭാവത്തോടു കൂടി മാത്രമേ നമുക്ക് ജ്ഞാനം ആർജിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഇപ്പോ മാനസികമായി തളർന്നിരിക്കുന്ന അർജുനന് ഭഗവാന്റെ അടുത്തേക്ക് ചെന്ന് പറയാണ്, എനിക്കിപ്പോ മാനസിക ദൗർബല്യം കൊണ്ട് ഒന്ന് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടു. എനിക്കിപ്പോ കാര്യനിർവഹണത്തെ പറ്റി മനസ്സിലാകുന്നില്ല, എങ്ങനെ ഞാൻ ചെയ്യണം. അപ്പോ ഞാൻ ഈ ശരി ഏതാ തെറ്റേതാ ഒന്നും മനസ്സിലാക്കാത്ത അവസ്ഥയിലാണ് അർജുനൻ നിൽക്കുന്നത്. അപ്പൊ പറയാണ്, ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് ദയവായി പറഞ്ഞു തരുമെന്ന് ഭഗവാനോട് അപേക്ഷിക്കുകയാണ് അപ്പൊ അർജുനൻ. ഇപ്പൊ ഇവിടെ അർജുനൻ എങ്ങനെയാണ് ഇരിക്കുന്നത്? താഴെ മുട്ടുകുത്തിയാണ് അർജുനൻ ഇരിക്കുന്നത്. അപ്പൊ ഇതാണ് വിനയത്തോടു കൂടിയാണ് അർജുനൻ ഇവിടെ ഇരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അപ്പോ അർജുനൻ എന്താ പറയാ, ആ സുഹൃത് ബന്ധത്തിൽ നിന്നും ഇപ്പോ ഗുരു ശിഷ്യ ബന്ധത്തിലേക്ക് എത്തി. ഭഗവാനോട് അപ്പോ ഒരു വിനയപൂർവം താഴെ ഇരുന്ന് മുട്ടുകുത്തി അപേക്ഷിക്കുകയാണ്, എനിക്ക് ഉപദേശം നൽകിയാലും. ഇപ്പോഴാണ് ഭഗവാൻ തുടങ്ങുന്നത്. ഭഗവാൻ അർജുനനെ ഉപദേശം കൊടുക്കാൻ തുടങ്ങും. പിന്നെ അർജുനന്റെ ആ 5 കാരണങ്ങൾ പറഞ്ഞില്ലേ, യുദ്ധം ചെയ്യാതിരിക്കാൻ 5 കാരണങ്ങൾ കൊടുത്തു അർജുനൻ. ആ 5 കാരണങ്ങൾക്കുള്ള മറുപടിയാണ് ഇപ്പൊ ഭഗവാൻ ഈ അധ്യായത്തിൽ കൊടുക്കാൻ പോകുന്നത്. അപ്പോഴാണ് ഓരോന്നിനും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഭഗവാൻ എങ്ങനെയാണ് അർജുനന് ഓരോ ആൻസറും കൊടുക്കുന്നത് എന്ന്, അർജുനന്റെ മനസ്സിനെ എങ്ങനെയാണ് മാറ്റിയെടുക്കുന്നത് ഭഗവാൻ എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇവിടെ വിനയത്തോടുകൂടി ഇരിക്കുന്ന അർജുനനെ നമുക്ക് കാണാം. ഇപ്പോഴാണ് അപേക്ഷിക്കുന്നത്, എനിക്ക് ദയവായി എന്താ പറയാ ഉപദേശം നൽകിയാലും. ഇത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്നു യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷവും മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ എന്താ പറയാ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകുന്നില്ല. അപ്പൊ ഇവിടെ ദേഹിനോസ്മിൻ യഥാ ദേഹ, അതായത് ഇവിടെ പറയാണ്, ഇവിടെയാണ് ആത്മാവിനെ കുറിച്ച് ഭഗവാൻ സംസാരിക്കുന്നത്. അതായത് നമ്മൾ ഈ ശരീരം കാണുന്ന ശരീരമല്ല, നമ്മൾ ആത്മാവാണ് എന്നുള്ളത് നമുക്ക് ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതായത് ആത്മാവിനൊരു ശരീരം വേണം പ്രവർത്തിക്കാൻ. നമ്മൾ വിചാരിക്കും ഞാൻ പെണ്ണാണ്, ഞാൻ ആണാണ്, നമ്മൾ ഓരോ ബോഡിലി ഐഡന്റിഫിക്കേഷൻ എന്ന് പറയും. നമ്മുടെ ശരീരം കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരെയും നമ്മൾ തിരിച്ചറിയുന്നത്. പക്ഷെ അതല്ല, അങ്ങനെയല്ല. കാരണം നമ്മൾ ആത്മാവാണ്, നമുക്ക് ഓരോ ശരീരം കിട്ടിയിരിക്കുന്നു, അത്രമാത്രം. അത് ഇന്നിപ്പോ നമുക്ക് മനുഷ്യ ശരീരം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കർമ്മം അനുസരിച്ച് അടുത്ത ജന്മം നമുക്ക് ചിലപ്പോൾ മരങ്ങളാവാം, ചിലപ്പോൾ നമ്മൾ ഒരു ജലചരമാവാം, ചിലപ്പോൾ നമ്മൾ ഒരു മൃഗമാവാം, എന്തുമാവാം. അത് നമ്മുടെ ഇന്നത്തെ കർമ്മം അനുസരിച്ചായിരിക്കും അടുത്ത ജന്മം നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ ഇന്ന് ആത്മാവ് നമ്മുടെ ഈ ഒരു ശരീരത്തിന്റെ ഉള്ളിൽ ഇരിക്കുകയാണ്. അപ്പൊ ഈ ശരീരമാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയല്ല, ആ ആത്മാവിന് ഒരു ശരീരം വേണം പ്രവർത്തിക്കാൻ. അത് ഏത് ശരീരമായാലും ആത്മാവ് പ്രവർത്തിക്കും. അത് അനിമലിന്റെ ആയാലും മനുഷ്യന്റെ ആയാലും പക്ഷികളുടെ ആയാലും ഏത് ശരീരത്തിലും ആത്മാവ് പ്രവർത്തിക്കും. അപ്പൊ ഇവിടെ ശരീരസ്ഥനായ ആത്മാവ് എന്താണ് ചെയ്യുന്നത്? ആത്മാവ് ഉള്ളിലിരിക്കുകയാണ്, പക്ഷെ നമ്മുടെ ശരീരത്തിന് പല മാറ്റങ്ങളും സംഭവിക്കുകയാണ്. എന്ത് മാറ്റങ്ങളും? നമ്മൾ ജനിച്ചു, ശൈശവാവസ്ഥയിൽ ഉണ്ടാവും, പിന്നെ ബാല്യാവസ്ഥയിലേക്ക് കിടക്കും, പിന്നെ നമ്മൾ കുറച്ച് കൗമാരം, പിന്നെ അത് കഴിഞ്ഞ യൗവനാവസ്ഥയിൽ, പിന്നെ വാർദ്ധക്യം വരും, അല്ലെ? ഇങ്ങനെ ശരീരത്തിന്റെ മാറ്റങ്ങളാണിത്. അപ്പൊ ഈ മാറ്റങ്ങൾ ഇങ്ങനെയൊക്കെ ഒരേ ശരീരത്തിൽ സംഭവിച്ചു കൊണ്ട് പോകുമ്പോഴും പക്ഷെ ഈ ആത്മാവിന് യാതൊരു മാറ്റവും ഉണ്ടായിരിക്കില്ല. പക്ഷെ ഈ സമചിത്തനായ ഒരാൾക്ക് അതേപോലെ മരണസമയത്ത് എന്താ സംഭവിക്കുക? ഇപ്പോ ഒരാൾ മരണപ്പെടുമ്പോൾ ആ ഉള്ളിലുള്ള ആത്മാവിന് ഒരു മാറ്റവും ഉണ്ടായിരിക്കില്ല. ആ ആത്മാവ് ആ ശരീരം ഉപേക്ഷിച്ച് വേറെ ഒരു ശരീരത്തിലേക്ക് പോവുകയാണ് ആത്മാവ്. അപ്പോ സമചിത്തനായ ഒരാൾക്ക് പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകില്ല. അതായത് ആരാണോ ദുഃഖത്തിൽ, നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, സുഖമാവട്ടെ ദുഃഖമാവട്ടെ ഒന്നും ശാശ്വതമല്ല, അതൊക്കെ ഓരോ അവസ്ഥയാണ്. അപ്പൊ ഈ 2 അവസ്ഥകളെയും തരണം ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തി, അതായത് സമചിത്തം, ദുഃഖം വന്നാലും സുഖം വന്നാലും സമചിത്തനായി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഒരാൾ മരിക്കുമ്പോഴും ഒരാൾ ജനിക്കുമ്പോഴും ഒരേ മാനസിക അവസ്ഥയായിരിക്കും. അതായത് അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് പരിണാമത്തെ പറ്റി യാതൊരു സംഭ്രമവും ഉണ്ടാവുന്നില്ല. പിന്നെ നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് നമ്മുടെ ശരീരം. അത് ഈ പഞ്ചഭൂതങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളെല്ലാം കേട്ട് കാണും. അഗ്നി എന്ന് പറഞ്ഞ ഫയർ, അഗ്നി, ജലം, ആകാശം, വായു, ഭൂമി. ഈ 5 കാര്യങ്ങളാണ് നമ്മൾ ഈ കാണുന്ന ശരീരം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ നമ്മൾ പറയും ആത്മാവും ജീവാത്മാവും പറഞ്ഞാൽ ഒന്ന് തന്നെയാണ്. ആത്മാവ് എന്ന് പറഞ്ഞാലും ജീവാത്മാവ് എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. അപ്പൊ ഈ ജീവാത്മാവ് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞാല് ഈ പഞ്ചമഹാഭൂതങ്ങളാണ്. അതായത് അഗ്നി, ജലം, ആകാശം, വായു, ഭൂമി. ഈ 5 കാര്യങ്ങളും പിന്നെ സൂക്ഷ്മ ഘടകങ്ങൾ എന്ന് പറയും. അതായത് മനസ്സും ബുദ്ധിയും പിന്നെ നിത്യ അഹങ്കാരവും.
ഈ 3 കാര്യങ്ങളും കൂടി ഉണ്ട്. അപ്പൊ 8 കാര്യങ്ങളാണ് ഒരു ഇത് മനുഷ്യന്റെ ആയിക്കോട്ടെ, ഒരു മൃഗത്തെ ആയിക്കോട്ടെ, ഒരു പക്ഷിയുടെ ശരീരമായിക്കോട്ടെ, ഏത് ശരീരമായാലും ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ആത്മാവ് എന്ന് പറഞ്ഞാൽ ഈ 8 ഘടകങ്ങളോട് കൂടിയാണ് അത് ഉണ്ടാവുന്നത്. അതായത് എന്താ പറയാ, ജഡവസ്തുക്കൾ എന്ന് നമ്മൾ പറയും. അതായത് എന്താണ്, അഗ്നി, വായു, ജലം, ഇങ്ങനെയുള്ള ഭൂമി എന്നുള്ള 5 കാര്യങ്ങളും പ്ലസ് 3 എന്താണ്, ബുദ്ധി, മനസ്സും അഹങ്കാരവും. മിഥ്യാഹങ്കാരം. മിഥ്യാഹങ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? മിഥ്യാഹങ്കാരം എന്ന് പറഞ്ഞാല് നമ്മൾ വിചാരിക്കുകയാണ്, തെറ്റിദ്ധരിക്കുകയാണ്, നമ്മളുടെ ഈ ശരീരമാണ്, കാണുന്ന ശരീരം എന്ന് വിചാരിക്കുന്നതാണ് മിഥ്യാഹങ്കാരം. പക്ഷെ നമ്മളൊരു ആത്മാവ് എന്ന് മനസ്സിലാക്കുന്നതാണ് ശരിക്കുള്ള ഒരു ആ അറിവ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ ശരീരത്തിലെ മാറ്റങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പൊ നമുക്ക് ഇവിടെ ചിത്രത്തിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒരു കുഞ്ഞ് ജനിക്കുന്നു, ആ കുഞ്ഞ് എന്താ പറയാ, ശൈശവാവസ്ഥയിലാണ്, പിന്നെ കുറച്ച് ബാല്യാവസ്ഥയിലെത്തി, പിന്നെ ഇതേ കൗമാരാവസ്ഥയിലെത്തി, പിന്നെ യൗവനാവസ്ഥയിലെത്തി, പിന്നെ ഇതേ വാർദ്ധക്യമായി രോഗം ബാധിച്ച് ഇങ്ങനെ ഒരാൾ മരണപ്പെടുകയാണ്. ആ മരണപ്പെടുമ്പോഴും നമുക്കിപ്പോൾ ഈ ചിത്രത്തിൽ ശ്രദ്ധിച്ച ഒരു വെള്ള കളറിൽ ഇങ്ങനെ ഒരു സാധനം കണ്ടില്ലേ, അത് എന്താന്ന് വെച്ചാൽ ആത്മാവാണ്. അപ്പൊ ആത്മാവ് ശൈശവായിക്കോട്ടെ, ബാല്യമായിക്കോട്ടെ, യൗവനമായിക്കോട്ടെ, കൗമാരായിക്കോട്ടെ, വാർദ്ധക്യമായിക്കോട്ടെ, ആത്മാവിന് യാതൊരു മാറ്റവും വരുന്നില്ല, ആത്മാവ് മാറുന്നില്ല. പക്ഷെ ശരീരം മാത്രം മാറിക്കൊണ്ടേയിരിക്കുന്നു, ഓരോ അവസ്ഥയിൽ ഇങ്ങനെ മാറിക്കൊണ്ട്. അപ്പൊ ആത്മാവ് എന്ത് ചെയ്യും, മരണപ്പെടുമ്പോ ആ ശരീരം യൂസ്ലെസ് ആയി, വേസ്റ്റ് ആയി, ആ ശരീരം വേസ്റ്റ് ആയി. അപ്പൊ ആ ശരീരത്തെ അത് ഉപേക്ഷിക്കുകയാണ്. ഉപേക്ഷിച്ച് എന്തായി, പുതിയ ശരീരം അന്വേഷിക്കും. എങ്ങനെ അന്വേഷിക്കും? നമ്മുടെ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണത്. നമ്മൾ എന്താണോ ഈ ജന്മത്തിൽ കർമ്മങ്ങൾ ചെയ്തിട്ടുള്ളത്, അതിന്റെ അടിസ്ഥാനം വെച്ച് നമുക്കൊരു ശരീരം ലഭിക്കും. ആത്മാവ് ആ ശരീരത്തിന്റെ ഉള്ളിൽ കയറാണ്. അങ്ങനെയാണ്. അപ്പൊ ആത്മാവിന് മരണമില്ല, നാശമില്ല. പക്ഷെ ശരീരത്തിന് ഒരുപാട് മാറ്റങ്ങൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ആത്മാവിന് നാശവും സംഭവിക്കുന്നില്ല. ഇവിടെ ഒരു കാറുണ്ട്. നമുക്ക് ഈ കാർ ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ഈ കാറിൽ ഇന്ധനമൊക്കെ നമ്മൾ നിറച്ചു വെച്ചിരിക്കുകയാണ്. കാറിലെല്ലാം നല്ല കണ്ടീഷൻ ഇരിക്കുകയാണ്. കാർ എല്ലാ രീതിയിലും പെർഫെക്റ്റ് ആണ്. പക്ഷെ എന്നും പറഞ്ഞ് ഈ കാർ ചലിക്കോ? തനിയെ ചലിക്കോ? ഇല്ല. എന്തുകൊണ്ട് ചലിക്കില്ല എന്ന് വെച്ചാല്, കാറിന്റെ ആ ഉള്ളിൽ ഒരാൾ വേണം, അതായത് ഡ്രൈവർ വേണം. ആ കാറിന്റെ ഉള്ളിൽ ഒരു ഡ്രൈവർ ഇരിക്കുമ്പോൾ മാത്രമാണ് ആ കാർ മുന്നോട്ട് ചലിക്കുന്നത്. കാരണം ഒരു പ്രവർത്തനം വേണം അവിടെ, അല്ലെ? അതേപോലെ നമ്മുടെ ശരീരത്തിന് ഒരു പ്രവർത്തനം വേണമെങ്കിൽ, നമ്മുടെ ശരീരം ഇപ്പൊ ഒരു കാറാണെങ്കിൽ, ഒരു വണ്ടിയാണെങ്കിൽ, ഈ വണ്ടി ഇങ്ങനെ വെറുതെ നിശ്ചലമായി നിൽക്കും. പക്ഷെ ഈ വണ്ടിക്ക് ഒരു പ്രവർത്തനം വേണമെങ്കിൽ എന്ത് വേണം? ഈ കാറിന് ഡ്രൈവർ വേണം എന്ന പോലെ നമ്മുടെ ഈ ശരീരത്തിന് ആര് വേണം? ആത്മാവ് വേണം. അപ്പൊ ശരീരത്തിന്റെ ഉള്ളിൽ ആത്മാവ് ഇരിക്കുമ്പോൾ മാത്രമാണ് ഈ ശരീരം പ്രവർത്തിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് ഒരാളെ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അദ്ദേഹത്തെ കാണാം. അപ്പൊ മരിച്ചു കിടക്കുന്ന ഒരാൾക്ക് എല്ലാ അവയവങ്ങളും ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എന്തുകൊണ്ട് അതുവരെ സംസാരിച്ചിരുന്ന വ്യക്തി, അതുവരെ നടന്നിരുന്ന വ്യക്തി, വർത്തമാനം പറഞ്ഞിരുന്ന വ്യക്തി, അതുവരെ ആക്റ്റീവായിട്ടിരുന്ന വ്യക്തി പെട്ടെന്ന് മരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്ന? അവിടെ നിശ്ചലമാവുകയാണ്. എന്താ കാരണം? അവിടെ നിശ്ചലമായിരിക്കുമ്പോ എന്താ കാരണം? ഉള്ളിലെ അവയവങ്ങളില്ലേ? എല്ലാം ഉണ്ട്. പക്ഷെ എന്തുകൊണ്ട് ആ വ്യക്തി നിശ്ചലമായിരിക്കുന്നു? കാരണം എന്ന് വെച്ചാല് അവിടെ ആ വേണ്ടുന്ന ആ പ്രവർത്തനത്തിന് കാരണമായ ഒരു ആത്മാവ് ഇല്ല അവിടെ. അത് ആത്മാവ് ആ ശരീരത്തെ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞു. ആത്മാവ് പോയി, അത് വീണ്ടും ഒരു ശരീരത്തിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആത്മാവ് പോയി കഴിഞ്ഞു ആ ശരീരം വിട്ടിട്ട്. അതുകൊണ്ടാണ് ആ ശരീരം നിശ്ചലമായി കിടക്കുന്നത്. അവിടെ ഒരു പ്രവർത്തനവും ചെയ്യാൻ കഴിയില്ല. കാരണം അവിടെ ആത്മാവ് വിട്ടുപോയി ആ ശരീരത്തെ. കാരണം എങ്ങനെയാണ് ആത്മാവ് വിട്ടുപോകാൻ? നമ്മൾ ഈ തുണി മാറ്റുന്ന പോലെ ആത്മാവ് ഓരോ ശരീരം മാറ്റിക്കൊണ്ടേ ആത്മാവിരിക്കും. അങ്ങനെയാണ്. പിന്നെ ഇവിടെ എന്താ കാണുന്നേ? ഇവിടെ ആത്മാവ് എന്താ പറയാ, ആത്മാവിന്റെ പ്രവർത്തനം, അതായത് ആത്മാവ് പ്രവർത്തിക്കാനായിട്ട് എന്താണ്? ഒരു ശരീരം വേണം നമ്മൾ പറഞ്ഞു. ഇപ്പൊ ഇവിടെ ജീവാത്മാക്കൾ നമ്മൾ പറഞ്ഞു. ജീവാത്മാക്കൾ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ഒരുപാട് ജീവാത്മാക്കളുണ്ട്. എത്രയുണ്ട് ജീവാത്മാക്കൾ എന്ന്? 84 ലക്ഷം ജീവാത്മാക്കളുണ്ട്. എത്രയുണ്ട്? 84 ലക്ഷം ജീവാത്മാക്കളെയാണ് ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ ഈ 84 ജീവാത്മാക്കളെ എങ്ങനെയാണ്, ഏത് തരത്തിലാണ് ഭഗവാൻ തിരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാല് ഞാൻ പറഞ്ഞുതരാം. അതായത് മനുഷ്യരുണ്ട്, മൃഗങ്ങളുണ്ട്, വൃക്ഷങ്ങളുണ്ട്, എന്താ പറയാ, ജലചരങ്ങളുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാന്ന് വെച്ചാൽ. ഞാൻ കണക്ക് പറഞ്ഞുതരാം. അപ്പൊ അതായത് ജലത്തില് 9 ലക്ഷമുണ്ട്. എത്രയാണ്? ജലത്തില് 9 ലക്ഷമാണ് ജീവജാലങ്ങളുള്ളത്. പിന്നെ മരങ്ങളായിട്ട് എത്ര നിൽക്കുന്നു? 20 ലക്ഷമാണ് മരങ്ങളായിട്ട് നിൽക്കുന്നത്. പിന്നെ ഇഴജന്തുക്കളായിട്ട്, അതായത് ചെറിയ പ്രാണികളായിട്ട് 11 ലക്ഷമുണ്ട്. പിന്നെ പക്ഷികളായിട്ട് എത്രയാണ്? 10 ലക്ഷമുണ്ട്. പിന്നെ പ്രാണികൾ, അതായത് നാൽക്കാലികളായിട്ട് 30 ലക്ഷമുണ്ട്. പിന്നെ മനുഷ്യരായിട്ട് എത്രയാണ്? 4 ലക്ഷം മാത്രം. അപ്പൊ നമുക്ക് ആലോചിക്കാം എത്ര കുറവാണ്. മനുഷ്യരായിട്ട് നമ്മൾ ഇരിക്കുന്നത് എത്ര? 4 ലക്ഷം മാത്രമാണ്. അതായത് വീണ്ടും 84ന്റെ കണക്ക് പറയാം. അതായത് ജലത്തിൽ 9 ലക്ഷം, മരങ്ങളായി 20 ലക്ഷം, ഇഴജന്തുക്കളായി 11 ലക്ഷം, പിന്നെ പക്ഷികളായി 10 ലക്ഷം, പിന്നെ നാൽക്കാലികളായിട്ട് 30 ലക്ഷം, മനുഷ്യരെത്ര? 4 ലക്ഷം. അപ്പൊ ഇത് 4 ലക്ഷം. ഈ 4 ലക്ഷം എന്ന് പറഞ്ഞ കൗണ്ട് അല്ല പറയുന്നത്, രീതിയാണ്. അതായത് സ്പീസീസ് എന്ന് നമ്മൾ പറയില്ലേ, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ആ രീതികളിലുള്ള മനുഷ്യന്മാരുടെ കണക്കാണ് അത് 4 ലക്ഷം എന്ന് പറയുന്നത്.
അപ്പൊ ഇങ്ങനെയാണ് 84 ലക്ഷം ജീവജാലങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നു. അതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് മനുഷ്യരെ കാണാം, മൃഗങ്ങളെ കാണാം, ജലചരങ്ങളെ കാണാം, ഈ ചിത്രത്തിൽ എല്ലാം കാണാം. ഇതൊക്കെയാണ് ഭഗവാൻ സൃഷ്ടിച്ച ആ 84 ലക്ഷം ജീവികൾ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് മനുഷ്യജന്മം വളരെ ദുർലഭം. ആകെ കൂടി ഉള്ളത് 4 ലക്ഷം. പക്ഷേ അത് നമ്മൾ പറഞ്ഞില്ലേ, ബുദ്ധിശക്തിക്ക് വ്യത്യാസമുണ്ട്. കാരണം മൃഗങ്ങൾക്ക് നമ്മളെ പോലെ ചിന്തിക്കുന്ന ഒരു ബുദ്ധിശക്തി ഭഗവാൻ കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് വളരെ ദുർലഭമായിട്ടാണ് നമ്മൾ എത്രയോ ജന്മം നമ്മൾ ഒരുപാട് പാട്ടിലൊക്കെ കേട്ടിട്ടുണ്ടാവില്ലേ, എത്ര പ്രയാസപ്പെട്ടിട്ടാണ് നമുക്ക് ഈ മനുഷ്യജന്മം കിട്ടുന്നത് തന്നെ. അത് നമ്മൾ വെറുതെ പാഴാക്കി കളയാനുള്ളതല്ല. കാരണം ഭഗവാൻ ബുദ്ധിശക്തി കൂടുതൽ തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ശരിക്കും ആ വഴിയിലേക്ക് അത് തിരിച്ചു വിടണം. അല്ലെങ്കിൽ നമുക്കും ആനിമൽസിന് എവിടെയാ വ്യത്യാസം ഉണ്ടാവുക? ഒരു വ്യത്യാസം ഉണ്ടല്ലോ. നമ്മളും ഭക്ഷണം കഴിക്കും, ഊണ് കഴിക്കുന്നു, കടക്കുന്നു, പിന്നെ പ്രത്യുൽപാദനം ചെയ്യുന്നു, നമ്മൾ ഡിഫെൻഡ് ചെയ്യുന്നു, കഴിഞ്ഞു കഥ. പക്ഷെ ധർമ്മം ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ പ്രാണികളിൽ നിന്നും ബാക്കി കണ്ട ഈ 80 ലക്ഷത്തിൽ നിന്നും നമ്മൾ വ്യത്യാസപ്പെടുന്നത്. എപ്പോഴാണ്? ഈ 4 ലക്ഷം ഭഗവാൻ വേറെ സൃഷ്ടിച്ചിരിക്കുന്നു നമ്മളെ. അപ്പൊ നമ്മൾ വ്യത്യാസപ്പെടണമെങ്കിൽ നമ്മൾ ധർമ്മം അനുഷ്ഠിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ വ്യത്യാസപ്പെടുകയുള്ളൂ. പിന്നെ ഇതൊരു ഉദാഹരണം, നമുക്ക് ഈ ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു ആത്മാവാണ് അല്ലെ. നമ്മൾ ആത്മാവ് എങ്ങനെയാണ്, ആത്മാവിന്റെ പ്രത്യേകത പറഞ്ഞാണ്. ഇതൊരു കമ്പാരിസൺ ആണ്. ഉദാഹരണം പറയാണ്. ഇപ്പോ ഇവിടെ ഈ സ്ത്രീ ചിത്രത്തിൽ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ ഒരു കിളിക്കൂടുണ്ട്, അതല്ലേ കിളിക്കൂട്. ആ കിളിക്കൂടിനെ വളരെയധികം ഭംഗിയായി മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്, പെയിന്റ് അടിക്കുന്നു, അതിന്റെ എന്താ പറയാ, ബ്യൂട്ടിഫിക്കേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കിളിക്കൂടിനെ എത്ര പറ്റുമോ അത്രയും ഭംഗിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിന്റെ ഉള്ളിൽ നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ പക്ഷി ചത്തു കിടക്കുകയാണ് അവിടെ, അല്ലെ. ആ കിളി ചത്തു കിടക്കാണ്. ആ സ്ത്രീക്ക് അതൊന്നും ബാധിച്ചിട്ടില്ല. ആ സ്ത്രീ കൂടിനെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ഇങ്ങനെ കമ്പാരിസൺ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം കിളിക്കൂടാണ്. സപ്പോസ് ഇപ്പൊ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരം കിളിക്കൂടാണെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ് എന്താണ്? ആ പക്ഷിയെ പോലെ തന്നെയാണ്. നമ്മൾ വെറും ശരീരത്തെ മാത്രം പോഷിപ്പിച്ചുകൊണ്ടിരുന്നാൽ എന്താ സംഭവിക്കുക? ആ ഉള്ളിലുള്ള ആ കിളി ചത്തുപോവാണ്. എന്നുവെച്ചാൽ നമ്മൾ ആത്മാവിന് മരണമില്ല, ആത്മാവിന് നാശമില്ല, പക്ഷേ പരിശുദ്ധി നഷ്ടപ്പെട്ടു പോകും. ആത്മാവിന് ഒരു പരിശുദ്ധി ഉണ്ട്, അത് നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് പിന്നെ കിട്ടുന്ന യോനികൾ എന്തായിരുന്നു? നീച്ച യോനികൾ. അതായത് നീച്ച യോനി എന്ന് പറഞ്ഞാൽ താഴേക്ക് നമ്മൾ അധപതിക്കും. അതായത് ഭഗവാൻ നമ്മളെ മനുഷ്യരൂപത്തിൽ സൃഷ്ടിച്ച് അതിനെ ശരിയായി നമ്മൾ ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ ഈ ശരീരത്തെ, ഭഗവാൻ നമുക്ക് പിന്നീട് മൃഗത്തിന്റെ ശരീരമോ അല്ലെങ്കിൽ ജലചരമായിട്ടോ അല്ലെങ്കിൽ മരങ്ങളായിട്ട് നമ്മളെ നിർത്തും. കാരണം നമ്മൾ ഉപയോഗിക്കുന്നില്ല ശരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ദേഹം പോഷിപ്പിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഭക്ഷണം കഴിക്കും, അല്ലെ. പിന്നെ നമ്മുടെ ബോഡി ഫിറ്റ് ആയിട്ട് വെക്കണം എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അതിനെ ബ്യൂട്ടിഫൈ ചെയ്യും, നമ്മൾ മേക്കപ്പ് ചെയ്യും, പിന്നെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ യോഗ, ഫിറ്റ്നസ്സും എക്സസൈസും ഇന്നെല്ലാം ചെയ്ത് നമ്മൾ നമ്മുടെ ബോഡിയെ നന്നായി വെക്കും. നമ്മുടെ ബോഡി ഹെൽത്തി ആയിട്ടിരിക്കണം നമ്മൾ ചിന്തിക്കും. പക്ഷെ അതിന്റെ ഉള്ളിൽ ഒരു ആത്മാവുണ്ട്. ആത്മാവിനെ നമ്മൾ ശ്രദ്ധിക്കാറില്ല. കാരണം ശരീരം നാശം ആയി പോകും. കാരണം എന്താ വെച്ചാൽ നമ്മൾ പറഞ്ഞില്ലേ, ശരീരത്തിന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നു. അപ്പൊ ഇത്രയൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ ശരീരം എന്താ ആയി പോകുന്നത്? ശരീരം അവസാനം അത് നശിച്ചു പോകും. കാരണം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ശരീരമാണ്, അത് നശിച്ചു പോകും. പക്ഷേ മാറ്റം സംഭവിക്കാത്ത, നശിച്ചു പോകാത്ത ഒരു സംഭവം ഉണ്ട്. എന്താണത്? ആത്മാവ്. പക്ഷെ നമ്മൾ ആത്മാവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല. ആത്മാവിന് എന്താണ് ചെയ്യേണ്ടത്? അതെങ്ങനെ ആത്മാവിനെ നമ്മൾ ഇന്നലെ പറഞ്ഞു, ധർമ്മം എന്താണ്? അത് ധർമ്മം 2 തരമുണ്ട്. അതായത് സ്വധർമ്മ, സനാതന ധർമ്മ എന്ന് പറയും. എന്താണ് സ്വധർമ്മ, സനാതന? അപ്പൊ സ്വധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ ഞാനൊരു അമ്മയായിരിക്കാം, ഞാനൊരു മകളായിരിക്കാം, ഞാനൊരു ചേച്ചി, അനിയത്തി, ഞാൻ എന്തും ആയിരിക്കാം, ഭാര്യയായിരിക്കാം. അപ്പൊ ഇപ്പൊ ഈ റോലൊക്കെ ഞാൻ നിർവഹിക്കുമ്പോൾ എന്താണ്? ഞാനൊരു സ്വധർമ്മം ചെയ്യാണ്. എനിക്കൊരു ജോലി ഉണ്ടാവും, ഞാൻ ജോലിക്ക് പോകുന്നു, ഓഫീസിൽ പോകുന്നു, വരുന്നു. അപ്പൊ ഓഫീസിൽ പോയി വന്ന് ഞാൻ പണം സമ്പാദിക്കുന്നു, എന്റെ മക്കളെ നോക്കുന്നു, ഭർത്താവിനെ നോക്കുന്നു, കുടുംബം നോക്കുന്നു. ഇതൊക്കെ നമ്മുടെ സ്വധർമ്മം എന്ന് പറയും. അപ്പൊ നമ്മൾ ആ ഡ്യൂട്ടിയാണ്, നിത്യം ചെയ്യേണ്ട ഒരു ഡ്യൂട്ടി. ഇത് സ്വധർമ്മം. പക്ഷെ സനാതന ധർമ്മം ഉണ്ട്. അതെന്താണ് ആ സനാതന ധർമ്മം? അത് നമ്മുടെ ആത്മാവിന് വേണ്ടിയിട്ടുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ കൂട് മാത്രം വൃത്തിയാക്കിക്കൊണ്ടിരുന്നാൽ പോരാ. പക്ഷെ നമ്മുടെ കൂട്ടിന്റെ ഉള്ളിലുള്ള ആ ആത്മാവിനെ നമ്മൾ നോക്കണം. അതാണ് കിളി. ആ കിളിക്കും ഭക്ഷണം കൊടുക്കണം നമ്മൾ, അല്ലെങ്കിൽ അത് ചത്തുപോയില്ലേ. അപ്പൊ ആ കിളിക്കുള്ള ഭക്ഷണം എന്താണ്? ആത്മാവിന്റെ ഭക്ഷണം എന്താണ്? സനാതന ധർമ്മമാണ് ആത്മാവിന്റെ ഭക്ഷണം. അപ്പൊ ആ സനാതന ധർമ്മം എന്താണ്? ഭഗവാന്റെ കാര്യങ്ങളിൽ നമ്മൾ ആ സേവനം, ആ ഭഗവാന്റെ കാര്യങ്ങളിൽ നമ്മൾ സേവനം ചെയ്യുന്നത്. അതായത് ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്യുക, ഭഗവാന്റെ ജപം ചെയ്യുന്നത്, ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയാ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്, എല്ലാം ഭഗവാനെ സെൻട്രൽ വെച്ചുകൊണ്ട് നമ്മൾ എന്ത് കാര്യം, അതായത് ഭഗവാന്റെ ഇപ്പൊ നമുക്ക് ഇപ്പോഴും നമ്മൾ എന്താ ചെയ്യുന്നത്? അത് സനാതന ധർമ്മം. അതായത് ഭഗവാന്റെ കാര്യങ്ങൾ, ഭഗവത്ഗീത വായിക്കുക, ഭാഗവതം വായിക്കുക, ഭാഗവതം മനസ്സിലാക്കുക. അതുപോലെ നമ്മൾ എന്താ വെച്ചാൽ നമ്മുടെ ഈ ധർമ്മ ഗ്രന്ഥങ്ങളൊക്കെ എന്താ പറയുക, സനാതന ധർമ്മ ഗ്രന്ഥങ്ങൾ എന്താ പറയുന്നത്? അതനുസരിച്ച് നമ്മൾ കൃഷ്ണൻ എന്ത് പറയുന്നു അത് ചെയ്യുക, എന്ത് വേണ്ട എന്ന് പറയുന്നത് അത് നമ്മൾ ചെയ്യാതിരിക്കുക. ഇതൊക്കെയാണ് സനാതന ധർമ്മം. അങ്ങനെ ആവുമ്പോഴാണ് ഉള്ളിലുള്ള ആത്മാവ് പോഷിപ്പിക്കപ്പെടുന്നത്. അല്ലാണ്ട് ശരീരം മാത്രം നോക്കിയത് കൊണ്ട് അത് നശ്വരമാണ്. ഇന്നല്ലെങ്കിൽ നാളെ അത് ശരീരം പോവും, നശിച്ചു പോവും. പക്ഷെ ആത്മാവ് നശിക്കാത്ത ഒരു ആത്മാവിന് വേണ്ടി നമ്മൾ പണിയെടുക്കണം. അതാണ് സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ. പിന്നെ ഇവിടെ കാണാം. അപ്പൊ ഞാൻ പറഞ്ഞു ശരീരം
ഒരുപാട് മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നു അല്ലെ. ഇവിടെ നമുക്ക് ചിത്രത്തിൽ എന്താ കാണുന്നത്? ട്രൈസൈക്കിൾ കാണുന്നുണ്ട്, ബൈസൈക്കിൾ കാണുന്നുണ്ട്, 2 വീലർ കാണുന്നുണ്ട്, 4 വീലർ കാണുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശരീരം എങ്ങനെ ഞാൻ പറഞ്ഞു, ശൈശവാവസ്ഥയിൽ, അതായത് നമ്മൾ ഒന്നുമേ ചെയ്യാൻ കഴിയാത്ത ഒരു ശൈശവാവസ്ഥയിൽ നമ്മൾ കിടക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് ബാല്യമായ നമ്മൾ ഒന്ന് കുട്ടി എന്ത് ചെയ്യും, കുറച്ച് ഓടി നടക്കാൻ തുടങ്ങും. അപ്പൊ ആ ഓടി നടക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ എന്ത് വാങ്ങിക്കൊടുക്കും, കുഞ്ഞിന് നമ്മളൊരു ട്രൈസൈക്കിൾ വാങ്ങിച്ചു കൊടുക്കും അല്ലെ, ആ ശരീരത്തിന്റെ ആവശ്യം അനുസരിച്ച്. അതേപോലെ അത് കുറച്ച് വലുതാവുമ്പോൾ നമ്മൾ ഒരു എന്താ പറയുക, ബൈസൈക്കിൾ വാങ്ങിച്ചു കൊടുക്കും. കുറച്ചും കൂടി വലുതായ ഒരു യൗവനത്തിലേക്കൊക്കെ വരുമ്പോൾ 2 വീലർ വാങ്ങിച്ചു കൊടുക്കും. വീണ്ടും കുറച്ചുകൂടി വലുതാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ആഗ്രഹങ്ങൾ മാറി. എന്താ വെച്ചാൽ നമ്മുടെ ശരീരത്തിന്റെ മാറ്റങ്ങൾ അനുസരിച്ച് നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങളും കൂടി മാറുകയാണ്. അങ്ങനെ മാറുമ്പോൾ നമ്മൾ അവസാനം എവിടെ എത്തി, കാറിലെത്തി അല്ലെ. അപ്പൊ ഭൗതിക ശരീര ആഗ്രഹങ്ങൾ എങ്ങനെയാണത്, ശരീരത്തിന്റെ അവസ്ഥകൾ, അതായത് ബോഡി ചേഞ്ച് ആവുന്നതനുസരിച്ച് നമ്മുടെ ആഗ്രഹങ്ങളും കൂടി ചേഞ്ച് ആവാണ്. പക്ഷെ ചേഞ്ച് ആവാത്ത ഒന്ന് എന്താണ്, അത് അവിനാശിയായ, സനാതനമായ, പ്രാചീനനായ ആത്മാവാണ്. ആത്മാവ് ഒരിക്കലും മരിക്കുന്നില്ല, ആത്മാവിന് നാശമില്ല, ആത്മാവിന് മരണമില്ല. അവിനാശിയായ ഒന്ന് ആത്മാവാണ്. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കണം. പിന്നെ ഇവിടെ എന്താ കാണിക്കുന്നത്, ഇതിനെ പറയും ബർത്ത് ആൻഡ് ഡെത്ത്, അതായത് ജനന മരണം, അതിന്റെ ചക്രമാണ് ഇവിടെ കാണുന്നത്. അതായത് ജനന മരണത്തിന്റെ ചക്രം, ഈ സൈക്കിൾ ഓഫ് റിപ്പീറ്റിഷൻ എന്ന് പറയും. ഇത് ആവർത്തനം ചെയ്യപ്പെടുകയാണ്, അതായത് ആവർത്തിക്കപ്പെടുകയാണ് ഇത്. ജനനം മരണം, ജനനം മരണം കാണാം. അപ്പൊ ഈ ചിത്രത്തിൽ കാണാം നമുക്ക്, ആ ഗർഭാശയത്തിൽ ഒരു ഭ്രൂണം ഉണ്ടാവും, അത് പിന്നീട് അത് ജന്മമെടുക്കും. ജന്മമെടുത്ത് ശൈശവാവസ്ഥ, ബാല്യാവസ്ഥ, കൗമാരം, യൗവനം, പിന്നെ വാർദ്ധക്യം, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് വീണ്ടും മരണപ്പെടുമ്പോ എന്താണ്, ആത്മാവിന് മരണമില്ലല്ലോ. അപ്പൊ വീണ്ടും ആത്മാവ് ഒരുപാട് അന്വേഷിക്കും. അത് മനുഷ്യൻ തന്നെ ആവണമെന്നില്ല, അതിപ്പോ ഒരു മൃഗത്തിന്റെ ആയാലും പക്ഷിയുടെ ആയാലും കുഴപ്പമില്ല. ഏതായാലും അതിനൊരു പ്രവർത്തിക്കാൻ ഒരു ശരീരം വേണം എന്ന് മാത്രം. അത് നമ്മുടെ കർമ്മം അനുസരിച്ച് കിട്ടിക്കോളും. ഭഗവാൻ അത് നിയമം പോലെ നമുക്ക് തരും. അപ്പൊ വീണ്ടും അതെന്താണ്, വീണ്ടും ഒരു ഗർഭപാത്രത്തിൽ കയറി. അപ്പൊ വീണ്ടും ശൈശവാവസ്ഥ, കൗമാരം, ബാല്യം, കൗമാരം, യൗവനം, പിന്നെ വാർദ്ധക്യം, പിന്നെ വീണ്ടും മരണം. അപ്പൊ ഈ ചക്രം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഇതിനൊരു ബ്രേക്ക് വേണ്ടേ, നമ്മൾ ഇതിനെ ഒരു ബ്രേക്ക് കൊടുക്കണം. അതായത് നമ്മൾ ഇതിൽ നിന്നും മോചിതരാവണ്ടേ അല്ലെ. ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് നമ്മൾ മോചിതരാവണം. ആ മോചിതരാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ ആത്മാവിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. എങ്കിൽ മാത്രമേ ഈ ചക്രത്തിൽ നിന്ന് നമുക്കൊരു മോചനം ഭഗവാൻ നൽകുള്ളൂ. അതാണ് സനാതന ധർമ്മം എന്ന് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ ആത്മാവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. ഇപ്പൊ ഭഗവത്ഗീത കേൾക്കുന്നതും പ്രവർത്തിക്കുന്നതും ഭാഗവതം കേൾക്കുന്നതും ഇതൊക്കെ ആത്മാവിന് വേണ്ടിയിട്ടുള്ള അപ്ലിഫ്റ്റ്മെന്റ് എന്ന് നമ്മൾ പറയില്ലേ, ആത്മാവിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോ നമ്മുടെ ഈ എന്താ പറയാ, ശങ്കരാചാര്യ പറഞ്ഞില്ലേ, പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനി ജഠരേ ശയനം അല്ലെ. എന്തുകൊണ്ടത് പറയുന്നത്? അപ്പോ നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കുന്നു, വീണ്ടും വീണ്ടും മരിക്കുന്നു, ജനിക്കുന്നു, മരിക്കുന്നു, വീണ്ടും അമ്മയുടെ ഗർഭപാത്രത്തിൽ ചെന്ന് പെടുന്നു. അപ്പൊ ഇതിനൊരു മോചനം വേണ്ടേ നമുക്ക് അല്ലെ, മതിയാവും നമുക്കല്ലേ. ആത്മാവിനൊരു വല്ലാത്ത അവസ്ഥയാണ് ഇത്. അത് ബന്ധനത്തിലാണ് ആത്മാവ്. അതിനെ മോചിപ്പിക്കുക എങ്ങനെയാണ്? മോക്ഷത്തിന്റെ ഒരു വഴി നമ്മൾ അതിനെ ഒരുക്കി കൊടുക്കണം. ആ മോക്ഷത്തിന്റെ വഴി ഒരുക്കി കൊടുക്കണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. പക്ഷെ ഒരു അനിമലിന് അത് കഴിയില്ല. അപ്പൊ ഒരു എന്താ പറയാ, നായക്കോ ഒരു പൂച്ചയ്ക്കോ അതിനൊന്നും കഴിയില്ല. അവർക്ക് ഒട്ടും തന്നെ ആത്മാവ് എന്താണെന്ന് മനസ്സിലാക്കാനോ ആത്മാവിനെ എങ്ങനെ ഞാൻ മോചിപ്പിക്കണം എന്നുള്ളത് അവർക്കറിയില്ല. പക്ഷെ അത് അറിയുന്നത് ആരാണ്? മനുഷ്യന്മാർക്ക് മാത്രമാണ്. കാരണം മനുഷ്യന്മാർക്ക് മാത്രമാണ് ഭഗവാൻ സംസാരിക്കാനുള്ള ഒരു കഴിവ് കൊടുത്തിട്ടുള്ളത് അല്ലെ. സംസാരിക്കാനും മനസ്സിലാക്കാനും ഉള്ള ഒരു ബുദ്ധിശക്തി ആർക്കാ കൊടുത്തിട്ടുള്ള? ഭഗവാൻ മനുഷ്യന് മാത്രമാണ്. അപ്പൊ ആ മനുഷ്യൻ അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ആത്മാവിനെ മോചിപ്പിക്കാനുള്ള ഒരു വഴി നമ്മൾ അന്വേഷിക്കണം. പിന്നെ നമ്മൾ 84 ലക്ഷം ജീവജാലങ്ങളുണ്ട് ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. ജലചരങ്ങളായി, മൃഗങ്ങളായി, പക്ഷികളായി, ഇഴജന്തുക്കളായി, മനുഷ്യരായി. ഈ എല്ലാ 84 ലക്ഷ ജീവജാലങ്ങളുടെ ഉള്ളിൽ ആരുണ്ട്? ആത്മാവുണ്ട്. അതായത് നമ്മള് ജീവസത്തകൾ. ആത്മാവുണ്ട്. അതിന്റെ കൂടെ ആരുണ്ട്? ഭഗവാൻ, ഈശ്വരൻ. എങ്ങനെയുണ്ട് ഭഗവാൻ? പരമാത്മാ രൂപത്തിൽ. നമ്മൾ നേരത്തെ കണ്ടു. ഏതാണ് പരമാത്മാ രൂപം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ചതുർഭുജാധാരി, അതായത് 4 കൈകളോട്, ശംഖ്, ചക്ര, ഗദ, പദ്മ എന്ന് പറയും. ആ 4 കൈകളോടുകൂടി ആ ഭഗവാൻ നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നു. പരമാത്മാ രൂപത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. നമ്മൾ പറഞ്ഞില്ലേ, ഭഗവത്ഗീത കവർ ചെയ്യുന്ന 5 ടോപ്പിക് എന്താണ്? ഈശ്വരൻ, പ്രകൃതി, അല്ലെ, ജീവാത്മാവ്, കാലം, കർമ്മം എന്ന 5 കാര്യങ്ങളല്ലേ ഭഗവത്ഗീത പഠിക്കുന്നത് നമ്മള്. അപ്പൊ അതൊക്കെയാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ജീവാത്മാവുണ്ട്, അതിന്റെ കൂടെ ആരുണ്ട്? പരമാത്മാവും ഉണ്ട്. എങ്ങനെയുണ്ട് പരമാത്മാവ്? 4 കൈകളോടുകൂടി ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലുണ്ട്. അത് പൂച്ചയായിക്കോട്ടെ, ഒരു മീനായിക്കോട്ടെ, ഒരു നായ ആയിക്കോട്ടെ, ഒരു പുലി ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് എല്ലാവരെയും കാണുമ്പോൾ നമ്മൾ ഒരാളെ അൺനെസസറി, അതായത് അനാവശ്യമായി നമ്മൾ ആരെയും ദ്രോഹിക്കരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അവിടെ എല്ലാത്തിന്റെ ഉള്ളിലും ഒരു പരമാത്മാവുണ്ട്. ഭഗവാൻ ഇരിക്കുന്നു. ഭഗവാൻ സാക്ഷിയായി ഇരിക്കുകയാണ്. ഭഗവാൻ എല്ലാം കാണുന്നു. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഭഗവാൻ ഒരു സാക്ഷിയായി ഇരിക്കുകയാണ്. എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ ഉണ്ട്.
ഇതും വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഇതെന്താന്ന് വെച്ചാൽ കൃഷ്ണ എന്താ പറയാ, അർജുനൻ പറഞ്ഞില്ലേ 5 കാര്യങ്ങൾ പറഞ്ഞില്ലേ, ഭൗതിക സുഖാനുഭവങ്ങൾ. രണ്ടാമത്തെ കാര്യം എന്താ പറയാ, റീസൺ കൊടുത്തത് ഭൗതിക സുഖാനുഭവങ്ങൾ. അതിനുള്ള ഉത്തരമാണ് ഈ ശ്ലോകം. മാത്രാ സ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യ താംസി തിക്ഷസ്വ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖ ദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികളെ പോലെയത്രേ. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. ഇതാണ് രണ്ടാമത്തെ കാര്യം പറഞ്ഞപ്പോ അർജുനനുള്ള മറുപടി ഭഗവാൻ കൊടുക്കുന്നത്. അതായത് എന്താ ഭഗവാൻ പറയാണ്, ക്ഷണികങ്ങളായ, നമ്മൾ പറഞ്ഞില്ലേ ശാശ്വതമായ ആനന്ദം ഈ ഭൂമിയിൽ നമുക്ക് കിട്ടില്ല, അത് ഒരിക്കലും കിട്ടില്ല. കിട്ടും. എങ്ങനെ കിട്ടും? നമ്മൾ നമ്മുടെ ആത്മാവിനെ പോഷണം ചെയ്താൽ, പോഷിപ്പിച്ചു കഴിഞ്ഞാൽ, ഭഗവാന്റെ പ്രവൃത്തികളിൽ നമ്മൾ സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ശാശ്വതമായ ആനന്ദം കിട്ടും. കാരണം നമ്മൾ ഭഗവാന്റെ ഒരു അംശമാണ്. അതുകൊണ്ട് നമ്മൾ എന്താണോ ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്യുന്നത് അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് ആനന്ദം കിട്ടുള്ളൂ. അല്ലാതെ ഈ സുഖമാവട്ടെ ദുഃഖമാവട്ടെ അതൊക്കെ ക്ഷണികങ്ങളാണ്, അതായത് ശാശ്വതമല്ല. സുഖം ഉണ്ടെങ്കിൽ നാളെ അത് ദുഃഖമായി അത് ചേഞ്ച് ആവും. പിന്നെ ഇപ്പൊ സുഖമാണെങ്കിൽ അത് ദുഃഖമാവും, ദുഃഖം ഉണ്ടെങ്കിൽ അത് സുഖമാവും. അത് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതൊക്കെ ഒരു അവസ്ഥയാണ്. ഇതേതും ശാശ്വതമായ ഒരു അവസ്ഥയാണ്. ഇപ്പൊ ചിലപ്പോ ഒരാൾക്ക് തോന്നുന്ന സുഖം മറ്റൊരാൾക്ക് സുഖമായിക്കൊള്ളുന്നില്ല. അവർക്കത് ദുഃഖമായിരിക്കും. മറ്റൊരാളുടെ ഒരു ദുഃഖം ഇന്നൊരാൾക്ക് അത് ദുഃഖമായി ആകണമെന്നില്ല. ഇപ്പൊ എന്റെ കൈ മുറിയുമ്പോൾ ഞാനാണ് ആ വേദന അനുഭവിക്കുന്നത്. എന്റെ അടുത്തുള്ള ഒരാൾക്ക് സഹതാപം കാണിക്കാനേ പറ്റുള്ളൂ. പക്ഷെ അദ്ദേഹത്തിന് ഞാൻ അനുഭവിക്കുന്ന വേദന മനസ്സിലാകില്ല, അത് അനുഭവിക്കാൻ കഴിയൂല. കാരണം അത് ഇൻഡിവിജ്വൽ ആണ്. ഓരോരുത്തരുടെയും അവനവന്റെ ആ ഒരു ഇതാണത്. അപ്പൊ ഇതൊക്കെ അവസ്ഥകളാണ്. അപ്പൊ ഭഗവാൻ പറയാണ് സുഖാനുഭവങ്ങൾ. അർജുനൻ പറഞ്ഞു സുഖാനുഭവങ്ങൾ അല്ലെ. ഇത് പറഞ്ഞപ്പോ അർജുനനോട് ഭഗവാൻ പറയാണ്, ഈ സുഖത്തെക്കുറിച്ചോ ദുഃഖത്തെക്കുറിച്ചോ നീ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിന്റെ ആവശ്യമില്ല. കാരണം എല്ലാം ക്ഷണികങ്ങളാണ്. അതൊക്കെ അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. എങ്ങനെ മാറും? കാലാവസ്ഥ മാറുന്ന പോലെ. നമുക്കറിയില്ലേ, ഇപ്പൊ ഇന്ന് മഞ്ഞുകാലാണെങ്കിൽ അത് അങ്ങനെ പെർമനന്റ് അല്ലല്ലോ അല്ലെ. കുറച്ചു കാലം കഴിഞ്ഞാൽ മഞ്ഞുകാലം കഴിഞ്ഞു, വേനൽക്കാലം വന്നു, പിന്നെ മഴക്കാലമായി അല്ലെ. കാലാവസ്ഥ ഇങ്ങനെ മാറി മാറി ഇരിക്കുന്നത് പോലെ ദുഃഖമായിക്കോട്ടെ സുഖമായിക്കോട്ടെ അതും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാൻ പറയാണ് അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. ഏതില്? ഈ കാലാവസ്ഥ മാറുന്നത് പോലെ സുഖവും ദുഃഖവും മാറുമ്പോൾ നമ്മൾ അതിനെ സഹിക്കാൻ പഠിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് അർജുനനോട്. ഇത് നമുക്കുള്ള ഒരു പാഠം കൂടിയാണ്. അപ്പൊ അതിൽ നമ്മൾ വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അപ്പൊ ഈ മരം കാണാം അല്ലെ. ഈ മരം ഒരേ മരം തന്നെയാ, പക്ഷെ അതിൽ എത്ര വ്യത്യാസം നോക്കും. ആ മരത്തില് മഴക്കാലത്ത് ഇലകളൊക്കെ എങ്ങനെയാണ്? നല്ല പച്ചയായിരിക്കും അല്ലെ. ഇലകളൊക്കെ നല്ല പച്ചയായിട്ട് അത് കാണാൻ എന്തൊരു ഭംഗിയായിരിക്കും. പിന്നെ എന്താണ്? വേനൽക്കാലം വരുമ്പോ എന്തായി? ഉണങ്ങി കിടക്കുന്ന ആ ഒരു രൂപമാണ് നമ്മൾ കാണുന്നത്. അതേ മരം തന്നെയല്ലേ, പക്ഷെ അത് ഉണങ്ങി നിൽക്കും. പിന്നെ മഞ്ഞുകാലം വരുമ്പോ എന്താണ്? ഇലകളെല്ലാം കൊഴിഞ്ഞ് ഒരു ബെയർ ട്രീ എന്ന് പറയില്ല നമ്മൾ, അത് ഒന്നുമില്ല, ബാരൻ ആയിട്ട്. അതിൽ ഒന്നുമേ ഒരു ഇല പോലും ഉണ്ടാവില്ല. പക്ഷെ അതിങ്ങനെ എന്നിട്ടും ആ മരം അതേപോലെ നിൽക്കുന്നില്ലേ? ഏതൊക്കെ അവസ്ഥകൾ, കാലാവസ്ഥ എങ്ങനെ മാറുമ്പോഴും ഒരു മരം എങ്ങനെ അതേപോലെ നിൽക്കുന്ന നിശ്ചലമായി. അപ്പൊ നമ്മളും അതേപോലെ ജീവിതത്തിലെ വരുന്ന ഓരോ മാറ്റങ്ങളും, അത് സുഖമാവട്ടെ ദുഃഖമാവട്ടെ ഏതൊരു അവസ്ഥ, അതൊക്കെ അവസ്ഥ എന്ന് മനസ്സിലാക്കണം നമ്മൾ. അത് മാറും, ഇന്നല്ലെങ്കിൽ നാളെ അത് മാറും. ആ അവസ്ഥകളെ ഇപ്പൊ നമ്മൾ സുഖം എന്ന് പറഞ്ഞ് നമ്മൾ സന്തോഷിക്കാൻ കഴിയില്ല. കാരണം എപ്പോഴാണോ ദുഃഖം വരുന്നത് നമുക്കറിയില്ല. അതിന്റെ പുറകെ തന്നെ നമുക്ക് ദുഃഖം കാത്തിരിക്കുന്നുണ്ടാവും അല്ലെ. സുഖം ഉണ്ടെങ്കിൽ അതിന്റെ പുറകെ ദുഃഖം ഉണ്ടാവും തീർച്ചയായിട്ടും. അപ്പൊ അത് അവസ്ഥകളാണ്, അത് മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ കാലാവസ്ഥ മാറുന്നത് പോലെ ഇതും മാറും എന്നും വിചാരിച്ച് നമ്മൾ നിശ്ചല മനസ്സോടെ നമ്മൾ മാറ്റമില്ലാതെ നമ്മൾ പ്രവർത്തിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അതായത് അർജുനന്റെ ധർമ്മം യുദ്ധം ചെയ്യാ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അല്ലാതെ എന്താ പറയാ അതിൽ സുഖം കിട്ടോ ദുഃഖം കിട്ടോ ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഇങ്ങനെ ഒഴികഴിവുകൾ പറഞ്ഞിട്ട് അർജുനൻ പിന്മാറാണ്. അത് ചെയ്യാൻ പാടില്ല, അത് ധർമ്മമല്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാൻ നമുക്കൊരു മരത്തിന് ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സന്തോഷം ദുഃഖം. അപ്പൊ ഈ സന്തോഷവും പെർമനന്റ് അല്ല, ദുഃഖവും ശാശ്വതമല്ല. എല്ലാം ക്ഷണികങ്ങളായ സംഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ. ഇപ്പൊ ഇവിടെ ആത്മാവിന്റെ ലക്ഷണങ്ങളെ കുറിച്ച് പറയാണ്. കേൾക്കാം നമുക്ക്. ന ജായത്തെ മ്രിയത്തെ വാ കദാചിന്നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യത്തെ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയും ഇല്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ ഇത് ആത്മാവിന്റെ പ്രത്യേക ലക്ഷണങ്ങളാണ്. ആത്മാവിന് എന്താണ് ലക്ഷണങ്ങൾ? ആത്മാവിന് ഒരിക്കലും എന്താണ്? ജനന മരണങ്ങളില്ല. അത് ഏതിനാണുള്ളത്? ശരീരത്തിന് മാത്രമാണ്. ശരീരം മരണപ്പെടും, നമ്മൾ ജനിക്കുന്നു, നമ്മൾ മരിക്കുന്നു. പക്ഷെ ആത്മാവിന് മരണമില്ല, ജനനവും ഇല്ല. അതെന്താണ്? അത് ഉണ്ടായിട്ടില്ല,
അത് ഉണ്ടാകുന്നില്ല, എന്നാൽ ഭാവിയിലായിട്ട് അത് ഉണ്ടാകാനും പോകുന്നില്ല. കാരണം നമ്മളൊക്കെ എന്താണ്, ആത്മാക്കളെന്ന് നമ്മൾ പറഞ്ഞില്ലേ, ജീവസത്തകള്, ജീവാത്മാക്കള് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അംശമാണ്. ഇപ്പൊ ഭഗവാന്റെ അംശം ഭഗവാനിൽ നിന്ന് എടുത്ത അത് പൂർണ്ണതയാണത്. വീണ്ടും ഭഗവാനിലേക്ക് ചേർക്കുമ്പോഴും അത് പൂർണ്ണമാണ്. അതുകൊണ്ട് നമ്മൾ ഒരു അംശം ഭഗവാന്റെയാണ്. അതുകൊണ്ട് നമ്മൾ നശിക്കുന്നില്ല. അതായത് നമ്മൾ എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ആത്മാവാണ്. നമ്മൾ എന്ന് പറഞ്ഞ ഈ ശരീരമല്ല, ആത്മാവ്. അതുകൊണ്ട് ആത്മാവിന് ഒരു ജനനവും ഇല്ല, മരണവും ഇല്ല. അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, എന്ന് ഭാവിയിൽ ഉണ്ടാകാനും പോകുന്നില്ല. അജനും നിത്യനും. അജൻ എന്ന് പറഞ്ഞാൽ അത് ഒരു എന്താ പറയാ, അത് ഒരു ജനിച്ചിട്ടില്ല എന്ന് പറയുന്നത്. അജനും നിത്യനും, നിത്യനാണ്, ഇറ്റേർണൽ എന്ന് പറയും. അത് നിത്യനാണ്, എന്നും ഉണ്ടായിരിക്കും, ശാശ്വതനാണ്, പ്രാചീനമാണ്, വളരെ പഴയത് എന്ന് പറഞ്ഞാൽ പുരാതനമാണ്. പിന്നെ ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. നമ്മുടെ ശരീരം നശിക്കും, പക്ഷെ ആത്മാവിന് നാശം സംഭവിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ അവിനാശിയായ ആത്മാവിന് വേണ്ടി പ്രവർത്തിക്കണം. ഇത് വീണ്ടും ആത്മാവിനെ കുറിച്ച് പറയാണ്. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാനി അന്യാനി സംയാന്തി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ചു ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി എന്താ പറയാ, പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു ഡ്രസ്സ് ഇടുന്നു, ആ ഡ്രസ്സ് ഒരുപാട് കാലം നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അത് പഴയതായി, അത് കീറിപ്പോയി, നമ്മൾ എന്ത് ചെയ്യും, അതിനെ മാറ്റും. നമ്മൾ അതിനെ ഉപയോഗിക്കില്ലല്ലോ, അത് മാറ്റി നമ്മൾ പുതിയ ഡ്രസ്സ് ഇടും. അതേപോലെ തന്നെ ആത്മാവ് എന്ത് ചെയ്യും, ഒരു ശരീരത്തിന്റെ ഉള്ളിൽ ഉണ്ടാവും, അത് ഇങ്ങനെ വളർന്ന് വലുതായി, അത് എന്താ പറയാ, വയസ്സായി കഴിയുമ്പോൾ അതിങ്ങനെ ആ ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായി, വൃദ്ധാവസ്ഥയിലായി, വാർദ്ധക്യത്തിലായി, പിന്നെ ഓരോ രോഗം ബാധിച്ച് അത് ഉപയോഗശൂന്യമാകുമ്പോൾ ആ ശരീരത്തെ ഉപേക്ഷിക്കുകയാണ്. ഏത്, ഈ ആത്മാവ് ഉപേക്ഷിച്ച് വേറെ ഒരു എന്താ പറയാ, പുതിയ ഒരു ബോഡിയിലേക്ക് അത് പോവുകയാണ്. അപ്പൊ അതാണ് പറയുന്നത് ഇവിടെ, നമ്മൾ പുതിയ തുണി അണിയുന്നത് പോലെ, പഴയ തുണികൾ നമ്മൾ ഉപേക്ഷിച്ച്, പഴകിയ തുണികൾ നമ്മൾ ഉപേക്ഷിച്ച് പുതിയത് അണിയുന്ന പോലെ ശരീരത്തിലുള്ള ആത്മാവ് നമ്മുടെ ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു ശരീരത്തിലേക്ക് പോകും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇത് ചിത്രത്തിൽ കണ്ടില്ല. ഇപ്പോ ഒരു മുഷിഞ്ഞ വേഷം ഉണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റി, നമ്മൾ എന്താണ്, നമ്മൾ വൃത്തിയായിട്ടുള്ള വേഷം നമ്മൾ തിരഞ്ഞെടുക്കില്ലേ, ഒരു ഉടുപ്പ് തിരഞ്ഞെടുക്കില്ലേ, അതേപോലെ തന്നെ ആത്മാവും ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു ശരീരം വിടും, മറ്റൊരു ശരീരം സ്വീകരിക്കും. ഇതാണ് മരണത്തിലൂടെ നമുക്ക് സംഭവിക്കുന്ന ഒന്ന്. ആത്മാവിന്റെ പ്രത്യേകതകളാണ് ഇപ്പൊ പറയുന്നത്. എന്താണ്? നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയന്തി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയുകയില്ല. അപ്പൊ എന്താണ് ആത്മാവിന്റെ പ്രത്യേകതകൾ? ആത്മാവിന്റെ പ്രത്യേകതകളാണ് ഇപ്പൊ പറയുന്നത്. അതായത് ആത്മാവിനെ ആയുധങ്ങൾ കൊണ്ട് നമുക്ക് മുറിക്കാൻ കഴിയില്ല. ആത്മാവിനെ എന്ത് ചെയ്യാൻ പറ്റില്ല? അഗ്നിക്ക് ദഹിപ്പിക്കാനും കഴിയില്ല, വെള്ളത്തിന് നനയ്ക്കാനും കഴിയില്ല, പിന്നെ കാറ്റിനെ ശോഷിപ്പിക്കാനും കഴിയില്ല. ഇതാണ് ആത്മാവിന്റെ പ്രത്യേകതകൾ. ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. അപ്പൊ ചുരുക്കത്തിൽ ആത്മാവിന് നാശമില്ല, ഒന്നും തന്നെ ആത്മാവിനെ. അതുകൊണ്ടാണ് ആത്മാവിന്റെ പേര് അവിനാശി. അവിനാശിയായ ആത്മാവിനെ ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല എന്ന് കാട്ടിത്തരാണ്. അതാണ് ഈ ചിത്രത്തിലൂടെ നമുക്ക് കാണാം. കാറ്റാവട്ടെ, മഴയാവട്ടെ, അഗ്നിയാവട്ടെ, ഒന്നും തന്നെ, ആയുധങ്ങളാവട്ടെ, ആ ആത്മാവിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. പിന്നെ ആത്മാവ് എന്ന് പറഞ്ഞാൽ ആത്മാവിന്റെ സൈസ് എന്താണ്? എന്തുകൊണ്ട് ഇതൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ, ആത്മാവിന്റെ സൈസ് എന്ന് പറഞ്ഞാല് നമ്മുടെ ഈ തലനാരിഴ ഇല്ലേ, ആ തലനാരിഴയുടെ അറ്റം, ആ ഒരു തുമ്പ് നമ്മൾ കട്ട് ചെയ്ത് ഒരു 1000 കഷ്ണങ്ങളാക്കി നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതിന്റെ ഒരു കഷ്ണമാണ് ആത്മാവിന്റെ സൈസ്. ആത്മാവിന്റെ സൈസ് എന്താണ് പറയുന്നത്? 1/10,000 എന്ന് പറയും നമ്മൾ. 1/10,000 പോർഷൻ ആണ് ആത്മാവ്. അതായത് നമ്മളുടെ ആ തലനാരിഴയുടെ അറ്റം നമ്മൾ 1000 ഭാഗങ്ങളായിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതിന്റെ ഒരു ഭാഗമാണ് ആത്മാവിന്റെ സൈസ് വരുന്നത്. അതുകൊണ്ടാണ് ആത്മാവിനെ ആർക്കും ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. ഇത് ഭഗവാൻ ഇവിടെ വീണ്ടും പറയാണ് ആത്മാവിനെ കുറിച്ച്. അതായത് ജാതസ്യ ഹി ധ്രുവോ മൃത്യു ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാത് പരിഹാര്യർത്ഥേ നത്വം ശോചിതും അർഹസി. ജനിച്ചവന് മരണം നിശ്ചയമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. ഭഗവാൻ പറയാണ്, നീ നിന്റെ കർത്തവ്യം എന്താണ്? യുദ്ധം ചെയ്യുക, അത് മാത്രം ചെയ്താൽ മതി. അപ്പൊ ഇവിടെ ഭഗവാൻ പറയാണ്, ജനിച്ചവൻ എന്ത് ചെയ്യണം? ജനിച്ചവൻ ഒരിക്കൽ മരിക്കും, അത് തീർച്ചയാണ്. ജനിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് മരണം ഉറപ്പാണ്. അതേപോലെ മരിച്ചവൻ എന്താണ് ഉറപ്പ്? മരിച്ചവന് ജനനവും ഉറപ്പാണ്. പക്ഷെ ആൾക്കാർ പറയും നമുക്ക് ഒരു ജന്മമേ ഉള്ളൂ, അത് അടിച്ചു പൊളിക്കണം അല്ലെ. അത് അങ്ങനെയല്ല, അത് ശരിയായ ധാരണയല്ല, അത് തെറ്റായ ധാരണയാണ്. എല്ലാവരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലെ, ഒരു ജന്മമേ ഉള്ളൂ, അയ്യോ നമുക്കൊരു ലൈഫ് കിട്ടി, നമ്മളത് അടിച്ചു പൊളിക്കണം, എൻജോയ് ചെയ്യണം. അല്ല, കാര്യം ആൾക്കാർക്ക് അറിവില്ലാണ്ടാണ് അതൊക്കെ പറയുന്നത്. കാരണം അങ്ങനെയല്ല, കാരണം ഒരു ജന്മമല്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോ എന്തുകൊണ്ട് ഒരാള് എന്താ പറയാ ധനികനായി ജനിക്കുന്നു, ഒരാള് എന്താ പറയാ പാവപ്പെട്ട കുടുംബത്തിൽ ജനിക്കുന്നു? അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഒരു ജന്മമാണെങ്കിൽ അല്ലല്ലോ. അതെല്ലാം കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നമുക്ക് ഇന്ന കുടുംബത്തിൽ ജനിക്കണം,
രക്ഷിക്കണം, ഇന്ന വിദ്യാഭ്യാസം കിട്ടും, നമുക്ക് ഇന്ന രീതിയിൽ നമുക്ക് എല്ലാം ഉണ്ടാവും, സൗകര്യങ്ങളൊക്കെ കിട്ടും. ഇതൊക്കെ നമ്മുടെ എന്താണ് പൂർവ്വജന്മത്തിന്റെ ആ കർമ്മഫലം അനുസരിച്ച് നമുക്ക് ലഭിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ഒരു ജന്മം മാത്രമല്ല, നമുക്ക് ഇന്നിപ്പോ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ കൊണ്ട് നമുക്ക് അടുത്ത ജന്മത്തിന് നമ്മൾ ബേസ് ഇടാണ്, അതായത് ഫൗണ്ടേഷൻ ഇടാണ്. അടുത്ത ജന്മം നമ്മൾ തീരുമാനിക്കുകയാണ് ഇപ്പൊ തന്നെ. നമ്മുടെ പ്രവൃത്തികൾ എങ്ങനെയായിരിക്കും, നമ്മൾ ചിന്തിക്കുന്നത് എങ്ങനെയായിരിക്കും, നമ്മൾ എന്താണ് ചെയ്യുന്നത്, അത് അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അടുത്ത ജന്മം നമ്മൾ തന്നെ തീരുമാനിക്കുകയാണ്. അടുത്ത ജന്മം നമ്മൾ അതിൽ ഭഗവാനെ കുറ്റപ്പെടുത്തി കാര്യമില്ല, അല്ലെ? അതാണ്, ജനിച്ചവന് മരണം നിശ്ചയമാണ്, അതേപോലെ മരിച്ചവന് ജനനവും ഉണ്ട്, കാരണം വീണ്ടും ജനിക്കുന്നു. അതിനാൽ തന്റെ എന്താ പറയുക കർത്തവ്യം എന്താണോ അത് നീ നിർവഹിച്ചാൽ മാത്രം മതി, അതിൽ നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പൊ ഇവിടെ ഈ ചിത്രത്തിൽ എന്താ കാണുന്നത്, നമ്മളൊരു ഇത് കാണുന്നു, അല്ലെ? ലൈഫ് ജാക്കറ്റ് കാണുന്നു, ആൾ ഒരു കൈ പൊക്കി മുങ്ങിപ്പോവാണ്, മുങ്ങിപ്പോകുന്ന ഒരാൾ കൈ പൊക്കി രക്ഷിക്കാൻ വേണ്ടി വിളിക്കുകയാണ്. അപ്പൊ നമ്മളിപ്പോ മുങ്ങിപ്പോകുന്ന ആളെയാണോ രക്ഷിക്കേണ്ടത്, നമ്മളിപ്പോ ആ ലൈഫ് ജാക്കറ്റ് ആണോ പിടിച്ച് എടുക്കേണ്ടത്? നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ മുങ്ങിപ്പോകുന്ന ആളെയാണ് നമ്മൾ രക്ഷിക്കേണ്ടത്. അപ്പൊ ആ ലൈഫ് ജാക്കറ്റ് മാത്രം നമ്മൾ എടുത്തുകൊണ്ട് വന്നാൽ മുങ്ങിപ്പോകുന്ന ആളെ എന്താണ്, ആ മുങ്ങി മരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതേപോലെ തന്നെ നമ്മുടെ ശരീരം ഇന്നല്ലെങ്കിൽ നാളെ നശിക്കുന്ന ഈ ശരീരത്തെ അല്ല നമ്മൾ രക്ഷിക്കേണ്ടത്, നമ്മൾ അതിനുള്ള എല്ലാം തയ്യാറെടുപ്പും ചെയ്യും നമ്മൾ, അല്ലെ? ഈ ശരീരത്തെ എങ്ങനെ എത്ര പോയാലും നമ്മൾ എത്ര കാലം ജീവിക്കാൻ പറ്റും, അല്ലെ? ഒരു പരിധി ഉണ്ട്, അല്ലെ? അത്ര മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് നിയമം പോലെ നടക്കും, ഭഗവാന്റെ ഇച്ഛ പോലെ. പക്ഷെ ആ നശിക്കാത്ത ഒരു ആത്മാവുണ്ട്, അതിനു വേണ്ടി നമ്മൾ രക്ഷിക്കണം, അതിനെ നമ്മൾ രക്ഷിക്കണം. അതിനെ എങ്ങനെ രക്ഷിക്കാൻ കഴിയുക? അത് ഇങ്ങനെ തന്നെയാ, ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി ഭഗവാൻ എന്നാണോ പറയുന്നത് ആ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ആത്മാവ് ഉയർന്നുയർന്നു വരികയാണ്. അപ്പൊ ആത്മാവിനെ നമുക്ക് എന്താ പറയാ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കാൻ വളരെ എളുപ്പമാണ്. കാരണം ഭഗവാന്റെ അംശമാണ് ആത്മാവ്, അത് ഭഗവാൻ ഇല്ലാതെ ഇരിക്കാൻ കഴിയില്ല. അപ്പൊ അത് അവിടേക്ക് എത്തിക്കണമെങ്കിൽ ഈ മനുഷ്യ ജന്മത്തിലേ സാധിക്കുകയുള്ളൂ, വേറെ ഏത് ജന്മത്തിലും അത് സാധിക്കുകയില്ല. അതിനുള്ള വഴികൾ നമ്മൾ അന്വേഷിക്കണം. അതാണ് ഇവിടെ പറയുന്നത്. ദേഹി നിത്യമവധ്യേയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത ദേഹി, ദേഹത്തിൽ വസിക്കുന്ന സത്ത അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. എന്താണ് പറയുന്നത് ഭഗവാൻ? ദേഹി എന്നുള്ള ഒരു വാക്ക് കിട്ടുകയാണ് നമുക്ക്. എന്താണ് ദേഹി എന്ന് പറഞ്ഞാൽ? ദേഹത്തിൽ വസിക്കുന്ന സത്ത. എന്താണത്? ആത്മാവ്, അതായത് ജീവാത്മാവ്. ദേഹി എന്ന് പറഞ്ഞാൽ ജീവാത്മാവാണ്, ദേഹം എന്ന് പറഞ്ഞാൽ ശരീരമാണ്. അപ്പൊ ദേഹി എവിടെയാണ് വസിക്കുന്നത്? ഈ ദേഹത്തിലാണ്. അതായത് ഈ ശരീരത്തിന്റെ ഉള്ളിൽ വസിക്കുന്ന ആത്മാവിനെ നമ്മൾ എന്ത് പറയും? ദേഹി എന്ന് പറയും. അപ്പൊ അതെന്താണ്? അനശ്വരനാണ്, അതിനെ കൊല്ലാൻ ആർക്കും തന്നെ സാധിക്കുകയില്ല. അതുകൊണ്ട് ഭഗവാൻ പറയണേ ആത്മാവിനെ കൊല്ലാൻ സാധിക്കില്ല. അപ്പൊ നീ ഈ ശരീരത്തെ കുറിച്ച് മറ്റുള്ളവരെ ഞാൻ കൊല്ലുന്നു, എനിക്ക് പാവം കിട്ടും, ഞാൻ എന്താ ചെയ്യുക, ഇങ്ങനെയുള്ള ചിന്തകളൊന്നും നീ ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് അർജുനനോട്. हतो वा प्राप्स्यसि स्वर्गं जित्वा वा भोक्ष्यसे महीं तस्मादुत्तिष्ठ कौन्तेय യുദ്ധായ കൃതനിശ്ചയഃ. കുന്തിപുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. എന്തായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. അപ്പൊ ഭഗവാൻ പറയാണ്, നീ എന്തിനാ വിഷമിക്കുന്നത്? ഞാൻ ഇത് സന്താപമാണോ സന്തുഷ്ടിയാണോ, എനിക്ക് എന്താ കിട്ടതിൽ ലാഭം നഷ്ടമൊക്കെ ചിന്തിക്കേണ്ട. ഭഗവാൻ പറയാണ്, അതായത് നീ യുദ്ധം ചെയ്യേ, നിന്റെ ഡ്യൂട്ടി എന്താണ്? നീ യുദ്ധം ചെയ്യേ, അതിന്റെ ഫലങ്ങൾ നീ അന്വേഷിക്കേണ്ട. അതായത് നിനക്ക് എന്താ കിട്ടുക യുദ്ധം ചെയ്യുമ്പോ? അഥവാ നീ കൊല്ലപ്പെട്ടാൽ നീ സ്വർഗം പോകും. ഇനിയിപ്പോ അല്ല നീ വിജയം നേടിയാൽ തന്നെ നിനക്ക് എന്താ കിട്ടുക? സാമ്രാജ്യം ഭരിക്കും നീ. അപ്പൊ രണ്ടിലും നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ രണ്ട് കാര്യത്തിലും നീ കൊല്ലപ്പെട്ടാലും നല്ലത് തന്നെയാ, നീ ഇനിയിപ്പൊ ജയിച്ചാലും നല്ലത് തന്നെയാ. അപ്പൊ നീ യുദ്ധം മാത്രം ആ കർത്തവ്യ ബോധത്തോടുകൂടി നിന്റെ കർമ്മമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. നീ അത് മാത്രം ചെയ്താൽ മതി. അത് നീ ഇപ്പൊ തോൽവിയാണോ, നീ കൊല്ലപ്പെടുവോ, നീ ജയിക്കുമോ, ഇതൊന്നും ചിന്തിക്കേണ്ട. എങ്ങനെയായാലും നിനക്ക് നല്ലത് തന്നെയാ വരുന്നത്. അതായത് കൊല്ലപ്പെട്ടാൽ സ്വർഗം കിട്ടും, അല്ല എങ്കിൽ നീ സാമ്രാജ്യം ഭരിക്കും. അപ്പൊ രണ്ട് കാര്യത്തിലും നീ ചിന്തിക്കേണ്ട. എഴുന്നേറ്റ് ഉറച്ച മനസ്സോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യാൻ ഭഗവാൻ ആഗ്രഹിക്കുകയാണ്. സുഖ ദുഃഖേ സമേ കൃത്വാ ലാഭാലാഭോ ജയാജയോ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപം അവാപ്സ്യസി. യുദ്ധത്തിനു വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല. ഇപ്പൊ നമ്മൾ മൂന്നാമത്തെ കാരണം ഭഗവാൻ പറയില്ലേ, മൂന്നാമത്തെ അർജുനൻ പറഞ്ഞില്ലേ പാപമേൽക്കും. ഇവരൊക്കെ അക്രമികളാണ്, ഇവരെ കൊന്നാൽ എനിക്ക് പാപമാണെന്ന് പറയാണ് അർജുനൻ. അപ്പൊ ഭഗവാന്റെ ശ്ലോകമാണ് ഇത്. അതായത് 2:38 ഭഗവാൻ ആൻസർ കൊടുക്കാണ് അർജുനന്. എന്താണ്? പാപം ഏൽക്കും എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് പറയാണ് ഭഗവാൻ യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്താൽ മതി. അതായത് ആ യുദ്ധത്തിന്റെ ഫലം സന്തുഷ്ടി കിട്ടുമോ, എനിക്ക് സന്താപമാണോ അതിന്റെ ഫലം, അല്ലെങ്കിൽ നഷ്ടമാണോ, എനിക്ക് എന്തെങ്കിലും ഇതിൽ ലാഭമുണ്ടോ, ജയമുണ്ടോ, തോൽവിയുണ്ടോ, ഇതൊന്നും നീ അറിയണ്ട, അതൊന്നും നീ ചിന്തിക്കേണ്ട. നീ യുദ്ധം മാത്രം ചെയ്താൽ മതി. ഇതിനെ കുറിച്ച് നീ ഓർക്കണ്ട.
അപ്പോ എന്നാൽ എന്താ നിനക്ക് എന്താണ് ഒരിക്കലും പാപം ഏൽക്കില്ല. ഇതൊന്നും ചിന്തിക്കാതെ, അതായത് അനന്തര ഫലങ്ങൾ എന്ന് പറയില്ലേ, അപ്പൊ ഒരു കർമ്മം മാത്രം ചെയ്യുക. കർമ്മം ചെയ്യുമ്പോൾ അതിന്റെ ഫലങ്ങളെ കുറിച്ച് നീ ആലോചിക്കേണ്ട. ഭഗവാൻ ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്, കർമ്മണ്യേ വാദികാരസ്തേ മാ ഫലേഷു കഥാചന. അതായത് നിനക്ക് കർമ്മം ചെയ്യാൻ മാത്രമാണ് അധികാരമുള്ളത്. ആ കർമ്മത്തിന്റെ ഫലം എന്താണ്, എനിക്ക് ലാഭം കിട്ടുമോ നഷ്ടമാവോ, എനിക്ക് ജയമാണോ തോൽവിയാണോ, അതൊന്നും നീ ചിന്തിക്കരുത്. അതൊക്കെ നിന്റെ കർമ്മഫലം അത് ഞാൻ തരും, ഭഗവാനാണ് തരുന്നത്. അപ്പൊ നീ കർമ്മം മാത്രം ചെയ്യുക. അപ്പൊ അതാണ് ഭഗവാൻ പറഞ്ഞത്, നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യേ, പാപം ഏൽക്കുമോ ഇല്ല എന്നുള്ളത് നീ ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്ന്. അപ്പൊ ഇവിടെ എന്താ കാണുന്നത് നമ്മള്, നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോ ഭയാത്. അത് എന്താണ്, നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിൽ ഇല്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നു. എന്താണ് മഹാഭയം? മരണം അല്ലെ. എല്ലാവർക്കും ഭയം എന്ന് പറഞ്ഞാൽ എന്താണ്, മരിക്കുന്ന കാര്യമാണ് അല്ലെ. നമ്മുടെ ആ മരണഭയം, മരണം എങ്ങനെയായിരിക്കും എന്നുള്ള ആ ഒരു കാര്യങ്ങളാണ് നമ്മൾ എല്ലാവരും ഭയക്കുന്നത്. അപ്പോ ഇവിടെ പറയണ ഭഗവാൻ ഈ ഒരു ഉദ്യമത്തിൽ ഏതാണ്, ഭഗവാന്റെ ഭക്തിയുടെ സേവനം. നമ്മൾ ഭഗവാന്റെ കാര്യത്തിൽ ഇടപെടുമ്പോൾ, അതായത് ഭഗവാന്റെ വേണ്ടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ആ ഉദ്യമത്തിൽ ഒരിക്കലും ലാഭമോ നഷ്ടമോ ഒന്നുമില്ല, അവിടെ പേടിക്കാനില്ല. കാരണം ഏറ്റവും മഹാഭയമായ മരണത്തിൽ നിന്ന് പോലും ഭഗവാൻ നമ്മളെ രക്ഷ നൽകുന്നു. ഭഗവാൻ നമുക്ക് രക്ഷ നൽകുന്നു എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഇപ്പൊ ഈ ചിത്രത്തിൽ നമുക്ക് ഹനുമാനെ കാണാം, അണ്ണാറക്കണ്ണനെയും കാണാം. അപ്പൊ ഹനുമാൻ എന്ന് പറഞ്ഞാല് നമ്മൾ എന്താ പറയാ, ഹനുമാൻ ദാസ്യത്തിന് ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഹനുമാൻ. ഹനുമാനെ അല്ലാതെ നമുക്കൊരു ദാസ്യം എന്ന് പറഞ്ഞ സേവാ മനോഭാവം, അതായത് രാമൻ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും പ്രിയങ്കരനാണ് ഹനുമാൻ അല്ലെ. ഹനുമാന്റെ സേവനം എന്ന് പറഞ്ഞാൽ രാമന് വേണ്ടിയിട്ട് അത് നമുക്കൊരു, അതിന് എന്താ പറയാ, അത് പരമോന്നതമാണ്. അതിൽ എന്താ പറയാ, ഇനി ഒരു കമ്പാരിഷൻ ഇല്ല. വേറെ ഒരാളെ നമുക്ക് ഉദാഹരണം കൊടുക്കാനില്ല. അതാണ് ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഹനുമാൻ. അത്രയും ദാസ്യ മനോഭാവമാണ് ഹനുമാന് രാമനോട്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ ചെയ്യുന്നത്, ഭഗവാൻ രാമൻ അണ്ണാറക്കണ്ണനെ കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ അണ്ണാറക്കണ്ണനെ നമുക്ക് ഹനുമാനെയും കമ്പയർ ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. കാരണം ഹനുമാന്റെ ശാരീരിക പ്രകൃതം വേറെ, അണ്ണാറക്കണ്ണന്റെ വേറെ അല്ലെ. പക്ഷെ എന്നാൽ ഭഗവാൻ ഒരിക്കലും അങ്ങനെ ചിന്തിക്കുന്നില്ല. ഇവൻ വലുതാണ്, എനിക്ക് ഇവൻ ചെറുതാണ്. അപ്പൊ ഇവൻ ചെയ്യുമ്പോ സേവ അതെനിക്ക് വലുതാണ്, സേവനം ചെയ്യുമ്പോൾ. എന്നാൽ അണ്ണാറക്കണ്ണന്റെ സേവനം വളരെ കുറച്ചായിട്ട് ഭഗവാൻ കാണുന്നില്ല. കാരണം ഇപ്പൊ നമുക്കറിയാം, രാമരാവണ യുദ്ധം നടക്കുമ്പോ എന്താണ്, അവിടെ ആ സേതുബന്ധനം നിർമ്മിക്കുന്ന സമയത്ത് എല്ലാവരും ഭയങ്കര തിരക്കാണ് എല്ലാവർക്കും. അതായത് മണ്ണ് കൊണ്ടേയിടുന്നു, കല്ല് കൊണ്ടേയിടുന്നു, ആ സേതുബന്ധനം, അതായത് പാലം നിർമ്മിക്കുകയാണ് രാമരാവണ യുദ്ധത്തിന് വേണ്ടിയിട്ട്. അത് പാലം നിർമ്മിക്കുകയാണ്. ആ പാലം നിർമ്മിക്കുന്ന സമയത്ത് എല്ലാവരും പണിയെടുക്കുകയാണ്. എല്ലാവരും ആർക്ക് വേണ്ടിയിട്ടാണ് പണിയെടുക്കുന്നത്? ഭഗവാന് വേണ്ടിയിട്ട്, അതായത് ശ്രീരാമന് വേണ്ടിയിട്ട് പണിയെടുക്കുകയാണ്. അപ്പൊ അവിടെ ഒരു അണ്ണാറക്കണ്ണനും കൂടി തോന്നാണ്, ഞാനും എന്തെങ്കിലുമൊക്കെ എന്നാൽ പറ്റിയതൊന്ന് ചെയ്യണം, എന്ന് ഭഗവാനെ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നിയിട്ട് അണ്ണാറക്കണ്ണൻ എന്ത് ചെയ്യുന്നു, ആ വെള്ളത്തിലേക്ക് പോയി മുങ്ങുന്നു. വെള്ളത്തിൽ പോയി മുങ്ങി വരുന്നു. എന്നിട്ട് വീണ്ടും മണ്ണിലേക്ക് വന്നു കിടന്നുരുളുന്നു. ഉരുണ്ട് കഴിയുമ്പോ എന്താണ്, ആ ദേഹത്തൊക്കെ മണ്ണ് പറ്റുമ്പോ വീണ്ടും കൊണ്ടേ ആ മണ്ണ് അവിടെ വെള്ളത്തിലിടാണ്. അപ്പൊ അങ്ങനെ ഒരു സേവനം ചെയ്യാണ് അണ്ണാറക്കണ്ണൻ. പക്ഷെ ആ ഭഗവാൻ ഒരിക്കലും അതിനെ ചെറുതായിട്ട് കാണുന്നില്ല. ഭഗവാൻ ഈക്വൽ ആണ്. ഹനുമാന്റെ ശരീരപ്രകൃതം അനുസരിച്ച് ഹനുമാൻ ചെയ്യുന്ന സേവനം അത് അതിന്റെ രീതിയിൽ അത് വലുതാണ്. പക്ഷെ അതേപോലെ അണ്ണാറക്കണ്ണന്റെ ശരീരപ്രകൃതം അനുസരിച്ച് അതൊരു ചെറിയ സേവനം പോലും ചെയ്യുമ്പോൾ ഭഗവാൻ അത് വലുതായിട്ടാണ് കാണുന്നത്. അപ്പൊ ഈ ഉദ്യമത്തിൽ ഒരിക്കലും നഷ്ടമില്ല എന്ന് പറയുന്നത്. അപ്പൊ ഈ ചിത്രത്തിൽ എന്താണ്, ഒരു എലി ആ ചെറി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ എലി ചെറി കഴിച്ചിട്ട് നോക്കൂ, അതാണ് പറയുന്നത്, നമ്മുടെ ബുദ്ധിശക്തിക്കും ഭഗവാൻ എന്താ പറയാ, ഈ അനിമൽസിന്റെ ബുദ്ധിശക്തിയും പാവം വ്യത്യാസമാണെന്ന് നമ്മൾ എന്താ പറയുന്നത് വെച്ചാൽ, അവർക്ക് അത്രേ ബുദ്ധിയില്ല, നമ്മളെ പോലെ ചിന്തിക്കുന്ന ആ കഴിവില്ല. അപ്പോ ഇവിടെ ഈ എലി എന്താ ചെയ്യുന്നത്, ഈ ചെറി കഴിച്ചു കഴിഞ്ഞിട്ട് അവിടെ ഒരു നെയ്വിളക്ക് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എലിക്ക് തോന്നാണ് അതും എന്തോ ഭക്ഷ്യ സാധനമാണ്, അതും എന്തോ കഴിക്കാനുള്ളതാണെന്ന് വെച്ച് ആ എലി പോയിട്ട് ആ എന്താ പറയാ കത്തിക്കൊണ്ടിരിക്കുന്ന ആ തിരിയിൽ വായിടാണ്. അപ്പൊ മൊത്തം ആ ശരീരം ആകെ കത്തിപ്പിടിക്കുകയാണ്. ആരുടെ, ഈ എലിയുടെ ശരീരം മൊത്തം ആകെ കത്തിപ്പിടിക്കുകയാണ്. ആ കത്തിപ്പിടിക്കുമ്പോ എലി എന്താ ചെയ്യുന്നത്, എന്താ പറയാ മരണവെപ്രാളമായിട്ട് അതിങ്ങനെ എന്താ പറയാ ഓടി നടക്കണം ചുറ്റും. ഭഗവാന്റെ ആ വിഗ്രഹത്തിന്റെ ചുറ്റും ഇങ്ങനെ ഓടി നടക്കണം. അതിനെന്താണ്, മരണവെപ്രാളമാണ്. പക്ഷെ ഭഗവാൻ എന്താണ് കണക്കാക്കുന്നത്, ഭഗവാൻ വിചാരിക്കുകയാണ് എനിക്ക് പ്രദക്ഷിണം വെക്കുകയാണ്. ആ ഭഗവാൻ എന്താ വെച്ചാൽ മൊത്തത്തിൽ കത്തുകയാണ് എലി. കാരണം എന്താ വെച്ചാൽ അത് വായിട്ടപ്പോ അതിന്റെ ശരീരമാകെ തീ പിടിച്ചു. ആ തീ പിടിച്ചപ്പോ പക്ഷെ അത് ഓടി നടക്കുന്നത് ആ വെപ്രാളത്തിലായാൽ പോലും ഭഗവാൻ കണക്കാക്കുന്നത് അതൊരു സേവനമായിട്ടാണ്. ഭഗവാൻ വിചാരിക്കണം എന്റെ ചുറ്റും അതൊരു പ്രദക്ഷിണം വെക്കാണ്. കാരണം അത് മൊത്തത്തിൽ കത്തുകയല്ലേ. അപ്പൊ അതിന് ഒരു മോക്ഷം നൽകുകയാണ്. ഇതൊരു കഥയാണ്, ഒരു പുരാണത്തിൽ വരുന്ന കഥയാണ്. അപ്പൊ അതിനും കൂടി മോക്ഷം ലഭിക്കുകയാണ്. അപ്പൊ ഇതാണ് നമ്മൾ പറയുന്നത്, ഈ ഉദ്യമത്തിൽ ലാഭം നഷ്ടമില്ല. അതായത് ഭഗവാന്റെ കാര്യത്തിൽ ഒരിക്കലും നമുക്ക് നഷ്ടം എന്ന് പറയുന്നതില്ല. എന്തൊരു ചെറിയ കാര്യം നമ്മൾ ചെയ്താലും അത് നമുക്ക് എന്താ പറയാ ആധ്യാത്മിക ജീവിതത്തിലേക്ക് അത് നമ്മളെ നയിക്കുകയുള്ളൂ. ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ നമുക്കത് അവിടുന്ന് തുടങ്ങും നമ്മുടെ ജീവിതം. അപ്പൊ ഒരിക്കലും ഇത് നഷ്ടപ്പെടാത്ത ഒന്നാണ് ഈ കണക്കുകൾ എന്ന് പറഞ്ഞു തരാണ്. വ്യവസായാത്മിക ബുദ്ധി ഏകേഹ കുരു നന്ദന ബഹുശാഖ ഹന്തശ്ച ബുദ്ധയോ അവ്യവസായിനഃ.
ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്ന് മാത്രം. കുരുനന്ദന ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അതായത് ഈ വഴിക്ക് എന്ന് പറഞ്ഞത് ഭഗവാന്റെ വഴിക്ക്. ആരാണോ ഭഗവാന്റെ വഴിക്ക് പോകുന്നത് അവർക്ക് ഒരുപാട് എയിം ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് വിചാരിച്ചു കഴിയുന്ന മുന്നോട്ട് ചെയ്യൂല അല്ലെ. പക്ഷേ ഭഗവാന്റെ കാര്യം അതാണ് പറയുന്നത്. ഭഗവാന്റെ വഴിക്ക് ആരാണോ ചിന്തിക്കുന്നത്, അത് നിശ്ചയദാർഢ്യം, അതായത് ഉറച്ച വിശ്വാസത്തോടെ ഞാൻ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യണം എന്ന്, പ്രവർത്തിക്കണം എന്ന് ചിന്തിക്കുന്നവരുടെ ആ ലക്ഷ്യം ഒന്ന് മാത്രമാണ്. എന്താണ്? ഭഗവാൻ മാത്രം. അപ്പൊ അങ്ങനെയുള്ളവരുടെ ലക്ഷ്യം ഒന്നായിരിക്കും. പക്ഷെ അതല്ലെങ്കിൽ ഭഗവാനാണ് നമ്മുടെ സെന്റർ എങ്കിൽ ലക്ഷ്യം ഒന്നായിരിക്കും. പക്ഷെ അല്ല, ഭഗവാൻ അല്ല നമ്മുടെ സെന്റർ, നമ്മുടെ എയിം അല്ലെങ്കിൽ നമ്മുടെ ആ ലക്ഷ്യം എന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ദൃഢനിശ്ചയം ഉണ്ടാകില്ല. നമുക്ക് ആ ദൃഢനിശ്ചയം ഇല്ലെങ്കിൽ എന്താണ്, നമ്മുടെ ബുദ്ധി പല ശാഖകളായിട്ട് മാറും. അതായത് നമ്മുടെ ബുദ്ധിയെ നമ്മൾ ഒരു വഴിക്ക് വിടില്ല. അപ്പൊ നമ്മൾ പല വഴിയിലൂടെയും നമ്മുടെ ബുദ്ധി പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ ബുദ്ധി അപ്പുറത്തും നോക്കും, ഇപ്പുറത്തും നോക്കും, അപ്പൊ എല്ലായിടത്തും നോക്കും. അപ്പൊ അത് ഒരു വഴിക്ക് നമ്മൾ ആ ബുദ്ധിയെ വിടണമെങ്കിൽ അത് ആ ഭക്തിയുത സേവനമായിരിക്കണം. ഭഗവാന്റെ വഴിക്ക് നമ്മൾ വിടണം. അപ്പൊ എന്താന്ന് വെച്ചാൽ ദൃഢനിശ്ചയം നമുക്ക് ഉണ്ടായിരിക്കും. അല്ല എങ്കിൽ ദൃഢനിശ്ചയം നമുക്ക് വരികയില്ല. അപ്പൊ ആ ദൃഢനിശ്ചയത്തിനുള്ള ഉദാഹരണമാണ് അർജുനൻ. ഇവിടെ ഈ ചിത്രത്തിൽ കാണാം. അർജുനൻ എന്താ ചെയ്യുന്നത്? ദ്രൗപദി സ്വയംവരത്തില് ഒരു മത്സരം വെക്കുകയാണ്. ആ മത്സരത്തിൽ എന്താണ്? ദ്രൗപദി സ്വയംവരമാണ്. അപ്പൊ അവിടെ മുകളിൽ എന്താണ്? ഒരു ചക്രം കറങ്ങാണ്. അവിടെ ഒരു മത്സ്യമുണ്ട്. അപ്പൊ മത്സ്യത്തിന്റെ ആ കണ്ണിലേക്ക് നോക്കി വേണം ആ അമ്പെയ്യാൻ. അപ്പൊ അമ്പെയ്യണമെങ്കിൽ ആ മത്സ്യത്തിന്റെ കണ്ണിലേക്ക് വേണം. പക്ഷെ അത് എങ്ങനെ? നേരിട്ടല്ല, താഴെ അവിടെ എന്താ പറയാ, അതിന്റെ റിഫ്ലക്ഷൻ എന്ന് പറയില്ലേ, അതിന്റെ ആ ഒരു നിഴൽ, അതായത് റിഫ്ലക്ഷൻ, പ്രതിബിംബം നോക്കിക്കൊണ്ട് വേണം മുകളിലേക്ക് അമ്പെയ്യാൻ. അത് മത്സ്യത്തിന്റെ കണ്ണിലേക്ക് കൊള്ളണം. ഇതാണ് ഒരു മത്സരം ഉണ്ടായിരുന്നത് ദ്രൗപദി സ്വയംവരത്തില്. പക്ഷേ അതില് അർജുനൻ വിജയിക്കും. എന്താ കാരണം എന്ന് വെച്ചാല് അർജുനന്റെ ലക്ഷ്യം ഒന്നായിരുന്നു. എന്താണ്? ആ മത്സ്യത്തിന്റെ കണ്ണ് മാത്രം. അപ്പൊ ലക്ഷ്യം ഒന്നാണെങ്കിൽ നമുക്ക് ദൃഢനിശ്ചയം ഉണ്ടായിരിക്കും നമ്മുടെ ജീവിതത്തിൽ. ലക്ഷ്യം പലതും എന്താ പറയാ, പലതും ആവുമ്പോൾ നമ്മുടെ ദൃഢനിശ്ചയം നമുക്ക് ഉണ്ടായിരിക്കില്ല. നമ്മുടെ ബുദ്ധി പല വഴിക്കും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധോ വിധീയത്തെ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്ക് എന്താ പറയാ, ഇവകളാൽ ഒരു പരിഭ്രാന്തരായവർക്കും എന്താ പറയാ, ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാകില്ല. അവിടെ ഭഗവാൻ പറയണ ആർക്കാണ് ഈ ഭക്തി സേവനം, അതായത് ഭഗവാന്റെ സേവനം ചെയ്യാൻ കഴിയാത്തത് ആർക്കാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞുതരാണ്. അതായത് ഭൗതിക ഐശ്വര്യങ്ങളില്, ഒരുപാട് സുഖാനുഭവങ്ങളില് താല്പര്യമുള്ള ആൾക്കാർക്ക്. അപ്പൊ നമ്മൾ ഒരുപാട് പറയില്ല, മെറ്റീരിയൽ ഡിസൈർ എന്ന് പറയും. അതായത് നമുക്ക് ഒരുപാട് ഭൗതിക ആസക്തികൾ, എനിക്ക് അത് വേണം, എനിക്ക് വീട് വേണം, അത് വേണം, ഒരുപാട് സമ്പാദിക്കും, കാശ് സമ്പാദിക്കും, പണം സമ്പാദിക്കണം, എനിക്ക് അത് വേണം, ഇത് ഇങ്ങനെ ഒരുപാട് മോഹങ്ങളുള്ള ആൾക്കാർക്ക്, ഐശ്വര്യങ്ങൾ വേണം എന്നുള്ള ആഗ്രഹങ്ങളുള്ളവർക്കും, പിന്നെ കുറെ സുഖത്തിന്റെ പിന്നാലെ ഓടുന്നവർക്ക് എന്താണ്ടാവുക? ഭഗവത് പ്രാപ്തി ഉണ്ടായിരിക്കില്ല. ഭഗവാന്റെ പ്രാപ്തി കിട്ടില്ല. ഭഗവാനെ നമുക്ക് ആ മനസ്സിനെയും ബുദ്ധിനെയും കേന്ദ്രീകരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ പറഞ്ഞില്ലേ ഇന്നലെ, നമ്മൾ ശരീരം കൊണ്ടല്ല പ്രവർത്തിക്കുക, നമ്മൾ മനസ്സും ബുദ്ധി കൊണ്ടാണ് പ്രവർത്തിക്കുക. പക്ഷെ അത് നമ്മൾ മനസ്സും ബുദ്ധിയും നമ്മൾക്ക് കേന്ദ്രീകരിക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ, സുഖാനുഭവങ്ങളിലെ ആസക്തി, അല്ലെങ്കിൽ ഭൗതിക ഐശ്വര്യങ്ങളിലെ ആസക്തി നമ്മളെ അതിലേക്ക് നമ്മൾ കൊണ്ടുപോവില്ല. അത് നമ്മളെ അകറ്റുള്ളൂ ഭഗവാനിൽ നിന്നും. അപ്പൊ ഭക്തിപൂർവ്വം നമ്മൾ ഭഗവത് സേവനം നടത്തണമെങ്കിൽ നമുക്ക് എന്താ? നിശ്ചയദാർഢ്യം ഉണ്ടായിരിക്കണം. ആ നിശ്ചയദാർഢ്യം എപ്പോഴാ വരിക? നമ്മുടെ ലക്ഷ്യം ഒന്നായിരിക്കണം. അത് ഭഗവാൻ മാത്രം ആയിരിക്കണം, എങ്കിലേ അത് പറ്റുള്ളൂ. ധ്യായതോ വിഷയാൻ പുംസാ സംഗസ്തേഷു പജായത്തെ സംഗാത് സഞ്ജായത്തെ കാമാത് ക്രോധോഭിജായത്തെ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉണ്ടാകുന്നു. ഇവിടെ എന്താ ഇളവാകുന്നു? അപ്പൊ എന്താ ഇവിടെ പറയുന്നത് വെച്ചാൽ 8 സ്റ്റേജ് ഉണ്ട്. ഇപ്പോ ഇവിടെ നിന്ന് നമുക്ക് 8 സ്റ്റേജ് മനസ്സിലാക്കാം. അതായത് 8 രീതികൾ എങ്ങനെയാവുന്ന വെച്ചാൽ നമുക്ക് എങ്ങനെ നമ്മുടെ അധപതനം എങ്ങനെയാ, നമ്മുടെ നാശം എങ്ങനെ സംഭവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് നമ്മൾ എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കണം. അതായത് ഇപ്പൊ ഞാൻ ഒരുപാട് എന്താ പറയാ, ഒരു വലിയൊരു വീട് വാങ്ങണമെന്ന് എന്റെ മനസ്സിൽ വരികയാണ്. അപ്പൊ അത് ആ ഇന്ദ്രിയ ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? 5 ഇന്ദ്രിയങ്ങൾ എത്രയാണ്? 5 ഉണ്ട്. അതായത് കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ത്വക്ക്. അപ്പൊ ഈ 5 ഇന്ദ്രിയങ്ങൾ. അപ്പൊ ഈ ഇന്ദ്രിയങ്ങൾ വിഷയങ്ങൾ ഏതാണ്? ഇപ്പൊ കണ്ണുകൊണ്ട് നമ്മൾ കാണുന്നു, ചെവി കൊണ്ട് കേൾക്കുന്നു, മൂക്ക് എന്താ പറയാ ഗന്ധം നമുക്ക് ലഭിക്കുന്നു, നാക്ക് കൊണ്ട് രുചിക്കുന്നു നമ്മള്, പിന്നെ തൊലി, അതായത് ത്വക്ക്, അതിന് സ്പർശം കിട്ടുന്നു. അപ്പൊ ഈ ഇന്ദ്രിയ വിഷയങ്ങൾ, അപ്പൊ ഈ നമ്മളെ ഇന്ദ്രിയങ്ങളെ വേണ്ടാത്ത രീതിയിൽ നമ്മൾ ഇങ്ങനെ അതിനെ ഉപയോഗിക്കുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഞാനിപ്പോ ആലോചിച്ചുകൊണ്ടിരിക്കുക, എനിക്കൊരു വലിയൊരു വീട് വേണം. അപ്പൊ ധ്യായത്തോ വിഷയാൻ പുംസ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ഒരുപാട് ചിന്തിച്ച് എന്താ സംഭവിക്കുക? നമുക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തി എന്ന് പറഞ്ഞാൽ ഒരു അമിതമായ ആഗ്രഹം വരികയാണ് ഇവിടെ. അമിതമായ ആഗ്രഹം വരുമ്പോ എന്താണ്? പിന്നെ കാമം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടം. ഇപ്പൊ ഞാൻ എന്റെ ഉറക്കത്തിലും ഉണർന്നിരിക്കുമ്പോഴും എന്റെ മനസ്സിൽ അത് തന്നെ. അപ്പൊ എനിക്കൊരു വീട് വേണം എന്ന് പറഞ്ഞാൽ വേണം.
അത് തന്നെ എന്റെ മനസ്സിലുണ്ടായിരിക്കും. ഞാൻ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും എന്റെ മനസ്സിനെ ഫുള്ളും എന്താ പറയാ, ഫുള്ള് ഇതേ ടോപ്പിക് ആയിരിക്കും, ഏത് എനിക്കൊരു വീട് വേണം. അപ്പൊ ഈ ഒരു വിഷയത്തെ ഞാൻ ഇപ്പൊ ചിന്തിച്ചു. ആ ചിന്തിച്ചു കഴിഞ്ഞപ്പോ എനിക്കൊരു ആസക്തി, ഇൻട്രസ്റ്റ് ഉണ്ടായി ആ കാര്യത്തില്. പിന്നെ ആ ആസക്തി എന്തായി മാറി? കാമമായിട്ട് മാറി. കാമം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിയായ ഒരു ആഗ്രഹം. ആ അതിയായ ആഗ്രഹമായിട്ട് മാറി. ആ ആഗ്രഹം പിന്നെ ക്രോധം എപ്പോഴാവുന്നേ? ഇതാ അപ്പൊ പറയുന്നു, ക്രോധാത് ഭവതി സമ്മോഹ, സമ്മോഹ സ്മൃതി വിഭ്രമഃ, സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ, ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും, അതിൽ നിന്ന് ഓർമ്മപ്പിഴയും, പിന്നെ ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് നമ്മൾ വീണ് നാശം പ്രാപിക്കുന്നു. അപ്പൊ നമ്മൾ എങ്ങനെ നശിച്ചു പോകുന്നതെന്ന് ഭഗവാൻ പറഞ്ഞുതരാണ്. 8 സ്റ്റേജാണ്. ഈ 8 സ്റ്റെപ്പാണ്. അതായത് നമുക്കൊരു ആഗ്രഹം വരികയാണ്, അത് നമ്മുടെ മനസ്സിലൊരു ആസക്തി, അതായത് നമ്മൾ ധ്യായത്തോ വിഷയാൻ പുംസ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഇന്ദ്രിയ വിഷയത്തെ കുറിച്ച് ഞാൻ ചിന്തിച്ചു കഴിഞ്ഞ് എനിക്ക് അതിലൊരു ഇൻട്രസ്റ്റ് വന്നു. ഇൻട്രസ്റ്റ് വന്നപ്പോൾ എനിക്ക് എന്തായി? ഒരുപാട് കാമം വന്നു, അതായത് അതിയായ ആസക്തി വന്നു, അത് ആഗ്രഹം വന്നു. അത് കഴിഞ്ഞ് എന്തായി? അത് കിട്ടാതെ വരുമ്പോൾ എനിക്ക് എന്തായി? ക്രോധമായി, അതായത് ദേഷ്യം വന്നു. എനിക്കത് കിട്ടുന്നില്ല, എനിക്കത് ഒരുപാട് ആഗ്രഹിച്ചിട്ട് അത് കിട്ടാതെ വരുമ്പോൾ എനിക്ക് ദേഷ്യം വരും. ആ ദേഷ്യം വരുമ്പോൾ സമൂഹം വരുമ്പോൾ എന്താണ്? ശരി തെറ്റു മനസ്സിലാക്കാത്ത ഒരു അവസ്ഥയിലേക്ക് ഞാൻ നീങ്ങും. അതായത് എന്റെ ദേഷ്യം എവിടെ എത്തുന്നത്? ശരി തെറ്റു മനസ്സിലാക്കാത്ത ഒരു അവസ്ഥയിൽ വരും. അപ്പൊ എനിക്ക് എങ്ങനെയും പണം സമ്പാദിക്കണം എന്നുള്ള അതാണ് എനിക്ക് മോഹമെങ്കിൽ പിന്നെ ഞാൻ ശരി തെറ്റൊന്നും നോക്കാറില്ല. അപ്പൊ എന്താ നമ്മൾ ചെയ്യുക? നമ്മളിപ്പോ ഏത് രീതിയിലെങ്കിലും, അത് പാപത്തിന്റെ വഴി ആണെങ്കിലും നമ്മളത് ചിന്തിക്കില്ല. എനിക്കത് കിട്ടിയാൽ മാത്രം മതി, എനിക്കത് നേടിയാൽ മാത്രം മതി എന്നുള്ള ഒരു ധാരണയായി മാറി. അപ്പൊ സമൂഹം എന്ന് പറഞ്ഞാൽ ശരി തെറ്റു മനസ്സിലാവാത്ത ഒരു അവസ്ഥ. പിന്നെ അതിൽ നിന്ന് എന്താ? ഓർമ്മപ്പിഴവ്, അതായത് നമ്മുടെ മെമ്മറി ലോസ് എന്ന് പറയും. ആ ഓർമ്മപ്പിഴ തുടങ്ങി. പിന്നെ ഓർമ്മപ്പിഴയിൽ നിന്ന് എന്താണ്? ബുദ്ധിനാശം, നമ്മുടെ ബുദ്ധി നശിച്ചു പോവുകയാണ്. ആ ബുദ്ധി നശിച്ചു പോയി കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? പിന്നെ അത് ലാസ്റ്റ് വീണ്ടും നമ്മൾ ഭൗതികതയുടെ കയത്തിലേക്ക് വന്ന് വീഴാണ്. അപ്പൊ നമ്മുടെ ആത്മാവിനെ ഉയർത്തി കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പൊ നമ്മൾ വീണ്ടും ഈ ഭൗതികതയിൽ വന്ന് ജനിക്കുകയാണ്. എങ്ങനെ? ഈ ഒരു കാര്യങ്ങൾ, നമ്മുടെ അതിയായ ആസക്തി, കാമം എന്ന് പറഞ്ഞാൽ അതിയായ ആഗ്രഹം, പിന്നെ ക്രോധം, പിന്നെ സമ്മോഹം, ശരി തെറ്റു മനസ്സിലാക്കാത്ത ഒരു അവസ്ഥ. ഇങ്ങനെയാണ് ഈ 8 സ്റ്റേജ് പോകുന്നത്. രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരൻ ആത്മവശൈർവിധേയാത്മാ പ്രസാദം അധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി എന്താ പറയാ, സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. അപ്പൊ ഇപ്പൊ ആർക്കാണ് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കുന്നത്? അതായത് രാഗദ്വേഷ, രാഗം എന്ന് പറഞ്ഞ അറ്റാച്ച്മെന്റ്, അതായത് ഇഷ്ടം. രാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇഷ്ടം. അപ്പൊ ഞാൻ പറയില്ല, എനിക്കൊരു കാര്യം ഇഷ്ടമാണ്, എനിക്ക് ഇന്ന ആളെ ഇഷ്ടമാണ്, എനിക്ക് ഇഷ്ടം, ആ ഇഷ്ടങ്ങളെ നമ്മൾ രാഗം എന്ന് പറയും. പിന്നെ ദ്വേഷം എന്ന് പറഞ്ഞാൽ എനിക്കിത് ഇഷ്ടമല്ല, എനിക്ക് അയാളെ ഇഷ്ടമല്ല, എനിക്ക് ഈ വ്യക്തിയെ ഇഷ്ടമല്ല, ഇത് ദ്വേഷം. അപ്പൊ ഭഗവാൻ പറയണ ഇതും രണ്ടും പാടില്ല. എനിക്ക് ഒരു കാര്യത്തെ എനിക്ക് ഇഷ്ടമെന്നും പാടില്ല, എനിക്കതിനെ ഇഷ്ടക്കേടും പാടില്ല. അപ്പൊ ഇഷ്ടവും പാടില്ല, ഇഷ്ടക്കേടും പാടില്ല. അപ്പൊ രാഗദ്വേഷങ്ങളിൽ നമ്മൾ വിമുക്തനാകണം. അത് എന്താ വെച്ചോ, നമ്മളിപ്പോ ഒരു ഇഷ്ടം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്. ഇഷ്ടക്കേടാവുമ്പോഴും നമുക്കൊരു അറ്റാച്ച്മെന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ ഏത് നേരം നമ്മൾ അവരെ കുറിച്ച് ചിന്തിക്കും അല്ലെ. നമുക്കൊരു വ്യക്തി ഇഷ്ടമല്ലെങ്കിൽ പോലും നമ്മൾ എന്താണ്? ആ വ്യക്തിയെ കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും, കാരണം നമുക്ക് ഇഷ്ടമല്ല. അപ്പൊ ഈ രണ്ടും പാടില്ല. ഇത് രണ്ടിൽ നിന്ന് നമ്മൾ വിമുക്തരാകണം. എന്താ? രാഗവും ദ്വേഷവും പാടില്ല, ഇഷ്ടവും പാടില്ല, ഇഷ്ടക്കേടും പാടില്ല. ഇതിൽ നിന്ന് എന്താണ് സംഭവിക്കുക? അപ്പൊ നമുക്ക് ഭഗവാന്റെ പൂർണ്ണമായ കാരുണ്യം ലഭിക്കും എന്നാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയും നമുക്ക്. ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് കഴിഞ്ഞാൽ മാത്രമാണ് ഭഗവാന്റെ കാരുണ്യം നമുക്ക് ലഭിക്കുകയുള്ളൂ. നാസ്തി ബുദ്ധിരയുക്തസ്യ ന ചായുക്തസ്യ ഭാവന ന ചാഭാവയത ശാന്തി അശാന്തസ്യ കുതസുഖം. അപ്പൊ ഇവിടെ പറയാണ് അശാന്തസ്യ കുതസുഖം, അതായത് പരമപുരുഷനുമായി, അതായത് ആരാണ് പരമപുരുഷൻ? കൃഷ്ണാവബോധത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ പരമപുരുഷൻ ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കുന്നില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാനും സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖം എവിടെ? അപ്പൊ നമുക്ക് എന്താണ് അവസാനം നമ്മൾ എന്താ പറയുക? സുഖം അല്ലെ, കുതസുഖം. അശാന്തസ്യ കുതസുഖം എന്ന് ഭഗവാൻ പറയുന്നു. സമാധാനമില്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾക്ക് എവിടെയാണ് സുഖം കിട്ടുക? അതായത് ശാന്തി എവിടെ കിട്ടും? അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ, നമ്മുടെ മനസ്സിനെ, നമ്മുടെ ബുദ്ധിയെ നമ്മൾ എവിടെയാണ് നമ്മൾ ഇത് പ്രയോഗിക്കേണ്ടത്, നമ്മൾ ഉപയോഗിക്കേണ്ടത്? അതായത് ഭഗവാന്റെ കാര്യങ്ങളിൽ. നമ്മൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഉപയോഗിക്കുമ്പോൾ എന്താണ്? നമ്മുടെ ജീവിതത്തിൽ സുഖം വന്നിരിക്കും, ചിലപ്പോൾ ദുഃഖം വരും, ഇങ്ങനെ ഓരോന്നും വന്നുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. പക്ഷെ നമ്മൾ ഭഗവാന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുമ്പോൾ എന്താണ്? നമ്മുടെ എന്താ പറയാ, മെല്ലെ പതിയെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ നിയന്ത്രണത്തിൽ വരും. നമ്മുടെ മനസ്സ് ഉറച്ച മനസ്സായി മാറും. അപ്പൊ നിശ്ചയദാർഢ്യം വരും. പിന്നെ നമ്മുടെ ബുദ്ധി എല്ലാം നമ്മുടെ ആ സ്ഥിര ബുദ്ധിയായിട്ട് മാറും. അങ്ങനെയൊക്കെ ആവുമ്പോൾ നമുക്ക് സമാധാനം കൈവരിക്കാൻ കഴിയും. അങ്ങനെ സമാധാനം കിട്ടുമ്പോഴാണ് നമുക്ക് സുഖം കിട്ടുക. അതായത് നമ്മൾ നിത്യസുഖം, നമ്മൾ പറയില്ലേ ശാശ്വതമായ ആനന്ദം കിട്ടുക എങ്ങനെയാണ്? ഭഗവാന്റെ കാര്യത്തിൽ ഇടപെടുമ്പോൾ മാത്രമാണ് ആ ശാശ്വത ആനന്ദം നമുക്ക് കിട്ടുന്നത്. കാരണം നമ്മൾ ഭഗവാന്റെ അംശമായതുകൊണ്ട് മാത്രം.
അപ്പൊ ഈ ചിത്രത്തിൽ നമുക്ക് ഭഗവാനെ കാണാം. ഭഗവാൻ ഈ രൂപത്തെ എന്താ പറയുക നമ്മള്? ദ്വിഭുജാധാരി, ശ്യാമസുന്ദര രൂപം എന്ന് പറയും. ഭഗവാൻ നിൽക്കുന്ന പോസ്ചർ കണ്ടോ, ഭാവം കണ്ടോ? അതായത് ത്രിഭംഗി എന്ന് പറയും. 3 രീതിയിൽ വളവുകളുണ്ട്. തലഭാഗത്തും നടുഭാഗത്തും പിന്നെ കാലും. ഇതൊക്കെ ഭഗവാൻ അങ്ങനെ ആ ഒരു രീതിയിലാണ് ഭഗവാൻ ഇങ്ങനെ നിൽക്കുക. ഭഗവാന്റെ ഏറ്റവും നല്ല സുന്ദരമായ രൂപമാണ് ശ്യാമസുന്ദര രൂപം. ഈ രൂപത്തിലാണ് ഭഗവാനെ നമുക്ക് എവിടെ കാണാൻ കഴിയുക? ഭഗവാന്റെ ലോകത്ത്. ഭഗവാന്റെ ലോകം ഏതാണ്? ഗോലോക വൃന്ദാവനം. അപ്പൊ ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാൻ ഇങ്ങനെയാണ് നിൽക്കുന്നത്. അവിടെ ആ ലോകത്ത് ഭഗവാന്റെ ദ്വിഭുജമാണ് നമുക്ക് കാണാൻ കഴിയുക. അവിടെ ഇങ്ങനെയാണ്. അപ്പൊ ഭഗവാനെ ആരാധിക്കുന്ന ഭക്തർ എവിടെ എത്തും? ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് എത്താൻ പറ്റും. അത് ഭക്തിയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. തസ്മാദസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഭ്യേ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠത. അതുകൊണ്ട് കൈകരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ ഇവിടെ ഭഗവാൻ സ്ഥിതപ്രജ്ഞൻ ആരാണെന്ന് പറഞ്ഞു തരാണ്. ആരാണ് സ്ഥിതപ്രജ്ഞൻ? നമ്മൾ ആരെയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുക? അതായത് നമ്മൾ പറഞ്ഞപ്പോ ഇന്ദ്രിയങ്ങളുണ്ട്. ആ ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ളവനാണ് ആരാണ്? സ്ഥിതപ്രജ്ഞൻ. അപ്പൊ സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളുണ്ട്. ആ ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളിൽ നിന്നും പിന്മാറ്റാൻ കഴിവുണ്ടായിരിക്കണം. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ നമ്മൾ സ്ഥിതപ്രജ്ഞ എന്ന് വിളിക്കുന്നു. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ പറയില്ലേ, ഇപ്പൊ ഹയർ ടേസ്റ്റ് എന്ന് പറയും. അതായത് ഇപ്പൊ നമ്മളെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല ഒരിക്കലും. ഇപ്പൊ ഞാൻ വിചാരിക്കുകയാണ്, ഇല്ല ഞാൻ ഒന്നും ചെയ്യാണ്ട് ഞാൻ ഇവിടെ ഇരിക്കുകയാണ്, ഞാൻ ഒന്നും ചെയ്യില്ല, എന്റെ ഇന്ദ്രിയങ്ങളൊക്കെ ഞാൻ നിയന്ത്രിച്ച് ഇവിടെ ഇരിക്കാൻ. അതുകൊണ്ടല്ലേ നമുക്ക് മെഡിറ്റേഷൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം എന്താ വെച്ചാൽ നമ്മൾ എത്ര മെഡിറ്റേഷൻ ചെയ്ത് നമ്മൾ മൗനമായിട്ട് ഇരിക്കണം എന്ന് വിചാരിച്ചാലും നമ്മുടെ മനസ്സ് കൺട്രോളിൽ ഉണ്ടാവില്ല. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. കാരണം നമ്മുടെ ചെവി കേട്ടുകൊണ്ടേയിരിക്കും, എന്തെങ്കിലും നമ്മുടെ കണ്ണ് എന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ വെറുതെ ഇരിക്കാൻ പറ്റില്ല. അപ്പൊ ഇന്ദ്രിയങ്ങളെ നമുക്ക് എന്തെങ്കിലും ഒരു ഉന്നതമായിട്ടുള്ള ഒരു കാര്യം കൊടുക്കാണ്ട് ഇന്ദ്രിയങ്ങളെ നമുക്ക് അതിനെ നിർത്താൻ പറ്റില്ല, കംപ്ലീറ്റ് ആയിട്ട് നിർത്താൻ പറ്റില്ല. അപ്പൊ എന്തെങ്കിലും കൊടുക്കണം. എന്ത് കൊടുക്കണം? ഹയർ ടേസ്റ്റ് കൊടുക്കണം. ഹയർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അവർ ഉന്നതമായ കാര്യങ്ങൾ കൊടുക്കണം. ഉന്നതമായ കാര്യം എന്താണ്? അതീന്ദ്രിയ സേവനം. ഈ അതീന്ദ്രിയം എന്താണ്? ഭഗവാന്റെ കാര്യങ്ങൾ. ഈ ഭഗവാന്റെ കാര്യങ്ങൾ ഇപ്പൊ നിങ്ങളൊക്കെ ഇപ്പോ ഭഗവാന്റെ കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ ആ ഇന്ദ്രിയം, അതായത് ആ ചെവി എന്താ ചെയ്യുന്നത്? കേൾക്കുകയാണ്. അപ്പൊ ഇന്ദ്രിയ വിഷയം എന്താണ്? കേൾക്കുക. അപ്പൊ നിങ്ങളുടെ ചെവി ഇന്ദ്രിയമാണ്. ഇന്ദ്രിയ വിഷയം എന്താണ്? കേൾക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ചെവിയെ നിങ്ങൾ ഇപ്പൊ എവിടെയാ ഉപയോഗിക്കുന്നത്? എന്താ പറയാ? അതീന്ദ്രിയ കാര്യത്തിലാണ്. അതായത് ഭഗവാന്റെ കാര്യത്തിന് നിങ്ങൾ ഉപയോഗിക്കുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. അപ്പോഴാണ് നമുക്ക് സ്ഥിതപ്രജ്ഞനാകാനും കഴിയുള്ളൂ. അല്ലാതെ നമുക്ക് ഇന്ദ്രിയങ്ങളെ അപ്പോ എന്താ പറയാ, ഒരു ഗുലാബ് ജാമുനും നമ്മളൊരു പാവയ്ക്കും വെച്ചാല് ഏതാണ് ഹയർ ടേസ്റ്റ്? നമുക്കറിയാം, അത് ഗുലാബ് ജാമുനാണ് അല്ലേ? അപ്പൊ പാവയ്ക്ക എന്ന് പറഞ്ഞാൽ കയ്പുള്ളതാണ്. അപ്പൊ ഹയർ ടേസ്റ്റ് കൊടുത്താലാണ് നമുക്ക് ലോവർ ടേസ്റ്റ് എന്ന് പറയും. നമ്മുടെ ആ താഴ്ന്ന സുഖത്തെ നമുക്ക് ഉപേക്ഷിക്കാൻ കഴിയുള്ളൂ. നമുക്ക് എന്താ പറയാ, ഉയർന്ന ഒരു സുഖം കൊടുക്കണം. ഉയർന്ന സുഖം ഭഗവാനാണ്. ആ ഉയർന്ന സുഖത്തിലേക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഉപയോഗിച്ച് ശീലമായി കഴിഞ്ഞാൽ താഴ്ന്ന സുഖം തനിയെ എന്താ പറയാ ഇല്ലാതാകും. അങ്ങനെ മാത്രമേ കഴിയുള്ളൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇന്ദ്രിയങ്ങളെ നമ്മൾ വിചാരിച്ചാൽ പോലും നമുക്ക് ഒതുക്കാൻ കഴിയില്ല. പക്ഷെ നമ്മൾ ശത്രുക്കളെ എങ്ങനെയാണ് ഒതുക്കുന്നത്? കൂടുതൽ നമ്മൾ ശക്തിയുള്ളവരാകുമ്പോൾ നമുക്ക് ശത്രുക്കളെ ഒതുക്കാൻ പറ്റും. പക്ഷെ ഇന്ദ്രിയങ്ങൾ അങ്ങനെയല്ല. ഇന്ദ്രിയങ്ങളെ നമ്മൾ വിചാരിക്കും ഞാൻ എന്റെ പ്രയത്നം കൊണ്ട് ഞാൻ അതിനെ കൺട്രോൾ ചെയ്യുന്നു. ഒരിക്കലും സാധിക്കില്ല. അങ്ങനെ പോയി തന്നെ നമ്മൾ ഫെയിലിയർ ആവും. കുറച്ചു കാലം നമ്മൾ നിയന്ത്രണത്തിലുണ്ടാവും. പിന്നെ പ്രലോഭനങ്ങൾ മുന്നിൽ വരുമ്പോൾ നമ്മൾ വീണുപോകും. അതാണ്. പക്ഷെ എപ്പോഴാണോ നമ്മൾ ഉയർന്ന സുഖം കൊടുത്തിട്ട് നമ്മളെ ഇന്ദ്രിയങ്ങളെ അങ്ങനെ ശീലിപ്പിച്ചു കഴിഞ്ഞാല് പിന്നെ താഴ്ന്ന സുഖം എത്ര നമ്മുടെ കൺമുമ്പിൽ ഓടി വന്നാലും അത് നമ്മുടെ കൺമുമ്പിൽ ഓടി കളിച്ചാലും നമ്മൾ എന്താ പറയാ അതിൽ വീഴില്ല. അപ്പൊ നമ്മുടെ ആ ഇന്ദ്രിയങ്ങൾ പരിപൂർണമായ നിയന്ത്രണത്തിൽ മെല്ലെ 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 പതിയെ വരും. അതിന് അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക മാത്രമാണ് ഉപായം. അതാണ് ഞാൻ പറഞ്ഞത്. ഭഗവാന്റെ നമ്മുടെ ഇന്ദ്രിയ കണ്ണുകൊണ്ട് ഭഗവാനെ കൂടുതൽ കാണാം. അമ്പലത്തിൽ പോവുക, ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം കാണാം. പിന്നെ ചെവി കൊണ്ട് ഭഗവാന്റെ കാര്യങ്ങൾ, ഭഗവത്ഗീത ഭാഗവതം കേൾക്കുക. പിന്നെ വാ കൊണ്ട് എന്താ നമ്മൾ ഭഗവാന്റെ നാമജപം ചെയ്യുക. ഇങ്ങനെയുള്ള ഈ രീതിയിലൊക്കെ നമ്മൾ ഭഗവാന്റെ കാര്യത്തിൽ ഏർപ്പെടുത്തുമ്പോൾ എന്താണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ സനിയെ നിയന്ത്രണത്തിൽ വരും. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാൻ എന്നും വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ
മേൽനോട്ടത്തിൽ. അതാണ് നമുക്ക് ഗുരു വളരെ ആവശ്യമാണ്, പരിശീലിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ ചോദിക്കില്ലേ, നമ്മൾ എന്തിനാ നമുക്ക് ഗുരു വേണ്ട അല്ലെ? നമുക്ക് ഗുരു വേണ്ട, നമ്മൾ തന്നിഷ്ടം ചെയ്യരുത്. കാരണം എന്താ അറിയോ, നമ്മുടെ പുരാണങ്ങളിലും വേദങ്ങളായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, നമ്മുടെ ഈ ശാസ്ത്രങ്ങൾ എന്താ പറയുന്നത്, നമുക്ക് ആ ജ്ഞാനം നമ്മൾ തന്നെ സ്വയം നേടിയെടുക്കാൻ കഴിയില്ല. നമുക്കൊരു ഗുരു വേണം. ആ ഗുരുവിൽ, കാരണം എന്താണെന്ന് വെച്ചാൽ അവരവരുടെ ഗുരുവിൽ നിന്നും കേട്ടിട്ടുണ്ടാവും, അവരവരുടെ ഗുരുവിൽ നിന്നും കേട്ടിട്ടുണ്ട്. അങ്ങനെ ഇത് ഗുരു പരമ്പരയാണ്. അപ്പൊ ആ പരമ്പരയിലൂടെ നമ്മൾ ആ ജ്ഞാനത്തെ നമ്മൾ ആർജിക്കണം, ആ ജ്ഞാനത്തെ നമ്മൾ നേടണം. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ഏതില്? ഭക്തി, ഭഗവാന്റെ കാര്യത്തിൽ. ഭഗവാൻ ഒരിക്കലും പറഞ്ഞില്ല നിന്റെ വഴിക്ക് നിന്നിഷ്ടം കാണിച്ച് എന്റെ അടുത്തേക്ക് വരാന്ന് ഭഗവാൻ ഒരിക്കലും പറയില്ല. ഭഗവാൻ കാണിച്ചു തരും സ്വയം. ശ്രീകൃഷ്ണ ഭഗവാനെ നമുക്കറിയാം അല്ലെ, ഇവിടെ അവതരിച്ചപ്പോൾ ഭഗവാൻ എന്താണ്, ഭഗവാന്റെ ഒരു ഗുരു ഉണ്ടായിരുന്നു, എന്താ പറയാ, സന്ദീപനി മുനി. അപ്പൊ ഭഗവാന്റെ ഒരു ഗുരു ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് ഭഗവാൻ അത് കാണിച്ചു തരുന്നു? അതായത് നമ്മൾ അതുപോലെ വരണമെന്ന്, ഒരു ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ഭഗവാന്റെ ആ നമ്മൾ പറഞ്ഞില്ലേ അങ്ങനത്തെ ആ ട്രാൻസെൻഡന്റൽ കാര്യം, അതീന്ദ്രിയമായ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അല്ലാതെ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് പറയുന്നത്, ഒരു ഗുരുവിന്റെ വളരെയധികം ആവശ്യമുണ്ട്. പിന്നെന്താണ്, ഈ കലയെയും അറിയുന്ന ഒരാള് സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ എന്ന് വിളിക്കപ്പെടും. അത് ഇങ്ങനെ ആരാണോ ഒരു ജീവിതത്തിലെ ഒരു ഗുരുവിന്റെ എന്താ പറയാ ആശ്രയത്തിൽ നിന്നുകൊണ്ട് അവരുടെ നിർദ്ദേശം പ്രകാരം, അവരുടെ എന്താ പറയാ ഗൈഡൻസ് പ്രകാരം ആരാണോ ആ ജീവിതത്തിൽ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പോകുക, അവനാണ് ഒരു യോഗ്യനായവൻ എന്ന് ഭഗവാൻ അത് പറഞ്ഞു തരാണ്. അതായത് വിളിക്കപ്പെടും. അവർക്ക് എന്താണ്, സ്ലോലി സ്ഥിതപ്രജ്ഞനാകാനും പറ്റും, ഭഗവാന്റെ പരിപൂർണനായ ഒരു ഭക്തനാകാനും കഴിയും. അങ്ങനെയുള്ളവർക്ക് മാത്രമേ അത് കഴിയുള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ഇങ്ങോട്ട് അധ്യായം 2 ക്വസ്റ്റ്യൻസ് നോക്കാം. പരമാത്മാ സാക്ഷാത്കാരത്തിന്റെ 3 ഭാഗങ്ങൾ ഏതാണ് നമ്മൾ പറഞ്ഞത്? ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. ബ്രഹ്മൻ, പരമാത്മ, ഭഗവാൻ. ഭഗവാൻ എന്ന വാക്കിനെ നിർവചിച്ചിരിക്കുന്നത് എങ്ങനെയാണ്, ആരാണ്? 6 കാര്യങ്ങളാണ് നിർവചിച്ചിരിക്കുന്നത്. സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ജ്ഞാനം, വൈരാഗ്യം. ഈ 6 കാര്യങ്ങളും. അതെ. ഈ ആരാണ് പരാശരമുനി? വ്യാസ മഹർഷിയുടെ പിതാവ്. അതെ, വ്യാസമഹർഷിയുടെ പിതാവാണ്. അർജുനൻ ഭഗവാനെ ഗുരുവായി സ്വീകരിക്കുന്ന ശ്ലോകം ഏതാണ്? അതല്ല, അത് ആത്മാവിനെ കുറിച്ചുള്ളത്. കാർപ്പണ്യദോഷോ 2.7 രണ്ടാമത്തെ അധ്യായത്തിലെ 7ാമത്തെ ശ്ലോകമാണ്. കാർപ്പണ്യദോഷോ പഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേത. അതിലാണ് ഭഗവാനെ ഗുരുവായി സ്വീകരിക്കുന്ന ശ്ലോകം. ഞാൻ പറഞ്ഞില്ലേ, വിനയത്തോടെ ഇരിക്കുന്നു, ആ ബന്ധം മാറി എന്ന് പറഞ്ഞില്ലേ, ഭഗവാനായിട്ടുള്ള ബന്ധം മാറി. പിന്നെ ശ്ലോകം 2:13 എന്തിനെ പറ്റിയാണ് പറയുന്നത്? അസ്മിൻ ദേഹിനോസ്മിൻ, ആത്മാവിനെ കുറിച്ച് പറയും. നമ്മൾ ഈ ശരീരമല്ല, ആത്മാവാണ്. അപ്പൊ ആത്മാവിനെ കുറിച്ച് പറയാണ്. പിന്നെ ഭൗതിക ശരീരം നിർമ്മിച്ചിരിക്കുന്നത് എന്തെല്ലാം കൊണ്ടാണ്? പഞ്ചഭൂതങ്ങൾ. അഗ്നി, ജലം, വായു, ആകാശം, ഭൂമി. അതെ, ഈ 5 കാര്യങ്ങൾ കൊണ്ടാണ്. അതെ, 5 + 3 ബുദ്ധി, മനസ്സും അഹങ്കാരം. അതെ. ജീവാത്മാക്കൾ എത്ര തരമുണ്ട്? 84 ലക്ഷം. 84 ലക്ഷം. 4 ലക്ഷം. ജലം 9 ലക്ഷം. ജലം 9, വൃക്ഷം 20 ലക്ഷം, മരങ്ങൾ 20 ലക്ഷം, ഇഴജന്തുക്കൾ 11 ലക്ഷം, പക്ഷികൾ 10 ലക്ഷം, നാൽക്കാലികൾ 30 ലക്ഷം, മനുഷ്യൻ 4 ലക്ഷം. 4 ലക്ഷം. 2:14 പറയുന്ന ശ്ലോകത്തിൽ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാൻ വേണ്ടി പറഞ്ഞ ഏത് കാരണത്തിനാണ് ഭഗവാൻ മറുപടി കൊടുത്തത്? ഭൗതിക സുഖാനുഭവം. രണ്ടാമത്തെ കാര്യം, അതായത് ഭൗതിക സുഖാനുഭവം. എന്താണ് ഭഗവാൻ അതിൽ പറയുന്നത്? എങ്ങനെ സ്വീകരിക്കണം എന്ന് പറയുന്നത് ഭഗവാൻ? സുഖദുഃഖങ്ങളെല്ലാം ക്ഷണികങ്ങളാണ്. അതെ, സുഖദുഃഖങ്ങള് നമ്മളെ അത് ശാശ്വതമല്ല, ക്ഷണികങ്ങളാണ്. അതെ, അതല്ലേ നമ്മള് അസ്വസ്ഥനാകാതെ സഹിക്കാൻ പഠിക്കണമെന്ന് ഭഗവാൻ പറഞ്ഞതാണ്. പിന്നെ ആത്മാവിന്റെ പ്രത്യേകതകൾ എന്താണ്, എന്തൊക്കെയാണ് പറഞ്ഞത്? ആത്മാവിന് മരണം ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ കഴിയില്ല, അഗ്നി കൊണ്ട് ദഹിപ്പിക്കാൻ കഴിയില്ല, വെള്ളത്തിൽ ലയിപ്പിക്കാൻ കഴിയില്ല, കാറ്റിനെ കൊണ്ട് ശോഷിപ്പിക്കാനും കഴിയില്ല. അതാണ് ആത്മാവിന്റെ പ്രത്യേകതകൾ. പിന്നെ സമ്മോഹം എന്നാൽ എന്താണ്?
ശരിയും തെറ്റും ശരിയും മനസ്സിലാകാത്ത അവസ്ഥ. അതെ, അതാണ്. നമുക്ക് ഒരുപാട് ക്രോധം വരുമ്പോ പിന്നെ എന്തായി ശരിയും തെറ്റും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോകും. പിന്നെ കാരണം നമുക്ക് അത് എന്തായാലും നേടിയേ മതിയാവൂ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വരും. അതാണ് സമൂഹം. സ്ഥിതപ്രജ്ഞൻ ആരാണ്? ഇന്ദ്രിയങ്ങളെ അവരുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ളവൻ. ഇതാണ് ഇന്ദ്രിയ. അതെ, കറക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ ഇന്നലെ എന്ത് പറഞ്ഞു? ഞാൻ ഇന്ന് തൊട്ടാണ് നമ്മുടെ ദാമോദര മാസം തുടങ്ങുന്നത്. അപ്പോ ഈ ദാമോദര മാസത്തിന്റെ ഒരു പ്രസക്തി നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ടിരുന്നല്ലോ, കണ്ടിരുന്നോ? എല്ലാരും വായിച്ചിരുന്നോ? കണ്ടിരുന്നു. കണ്ടിരുന്നു അല്ലെ? അപ്പൊ ഇത് നമുക്ക് നോക്കാം. ദാമോദര മാസത്തിന്റെ ഇത് ഞാൻ കാണിച്ചു തരാം. എങ്ങനെയാണ് നമ്മളത് ചെയ്യേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കാണുന്നുണ്ടോ? ഹരേ കൃഷ്ണ. മാതാജി പിൻ ചെയ്യൂ ഈ വീഡിയോ. ചെയ്തിട്ടുണ്ടല്ലോ. അത് മറ്റേ പേരിലാണ് മാതാജി. ഹരേ ഒരു കൃഷ്ണ. മിനിറ്റ്. കാണുന്നുണ്ടോ? കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? മാതാജി അത് പിൻ ചെയ്യൂ മാതാജി. ഹരേ കൃഷ്ണ. ചെയ്തിട്ടുണ്ട്, പിൻ ചെയ്തിട്ടുണ്ട്. സുനിത അരവിന്ദ് എന്നുള്ളത് നോക്കൂ. സുനിത അരവിന്ദ് എന്നുള്ളത് മാതാജി എങ്കിൽ സ്പോട്ട്ലൈറ്റ് ചെയ്യൂ, കാരണം കാണാൻ പറ്റുന്നില്ല. ഹരേ കൃഷ്ണ. ഇപ്പോഴും കാണാൻ കഴിയുന്നില്ല? ഇപ്പം കാണാം. ആ മാതാജി കാണാം മാതാജി. ഹരേ കൃഷ്ണ. കാണുന്നുണ്ട്. ഇതാണ് ദാമോദർ. നമ്മൾ പറഞ്ഞില്ലേ ദാമോദർ. ഇതാണ് ദാമോദർ. ഈ ദാമോദര മാസം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കുക. കൃഷ്ണന്റെ ഈ രൂപമാണ്. അപ്പൊ ഇങ്ങനെ നമ്മള് ഭഗവാൻ ഇങ്ങനെ വിളക്ക് കാണിക്കുക. എങ്ങനെയാന്ന് വെച്ചാല് കാലിന്റെ ഭാഗത്ത് പാദത്തിന്റെ അവിടെ 4 വട്ടം ഇങ്ങനെ 1 2 3 4. പിന്നെ ഈ വയറിന്റെ ഭാഗത്ത് 1 2. പിന്നെ മുഖത്തിന്റെ ഭാഗത്ത് 1 2 3. പിന്നെ മൊത്തത്തില് 7 പ്രാവശ്യം. ഇങ്ങനെയാണ് നമ്മൾ ദാമോദര അഷ്ടകം പാടും. അത് പാടിയിട്ടാണ് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുക. ഈ ഒരു മാസം ഇതുണ്ടാവും കേട്ടോ. നെയ്വിളക്കാണിത്. നെയ്വിളക്കിൽ ഡെയിലി ദിവസവും നമ്മൾ നെയ്വിളക്ക് കാണിക്കും ഭഗവാൻ. ഇതാണ് യശോദമ്മയാണ്. ഇതിന്റെ കഥ വരുന്നുണ്ട്, പിന്നീട് പറഞ്ഞു തരാം വീണ്ടും. ഇതാണ് ദാമോദര എന്ന് പറയും. ദാമം എന്ന് പറഞ്ഞാല് കയറാണ്, ഉദര എന്ന് പറഞ്ഞാല് വയറാണ്. അപ്പൊ ഭഗവാന്റെ വയറിൽ എന്താ പറയാ യശോദമ്മ ആ കയറ് കെട്ടിയിട്ടുള്ള ആ ഒരു ലീലയാണിത്. ദാമോദര ലീല എന്ന് പറയും. ഇതാണ് ദാമോദര. കണ്ടില്ലേ? മനസ്സിലായില്ലേ?
ഇതാണ് ദാമോദരൻ. അപ്പൊ ദാമോദരൻ എന്ന് പറഞ്ഞാൽ ഈ കാർത്തിക മാസത്തിൽ ഒരുപാട് കൃഷ്ണൻ ലീലകൾ കാണിച്ചിട്ടുണ്ട്. അതിലൊരു ലീലയാണ് ഈ ദാമോദര ലീല. അപ്പൊ ദാമോദരൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ചെറിയ കുഞ്ഞായിരിക്കും. അത് കഥ വീണ്ടും വരുന്നുണ്ട്, പക്ഷെ എന്തെങ്കിലും പറയാം, സമയം ഒരുപാടായി. പക്ഷെ ഭഗവാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോ എന്താ പറയാ, ഒരുപാട് കുസൃതി കാണിക്കുമ്പോ യശോദ അമ്മ പോയിട്ട് ഭഗവാനെ കെട്ടുന്ന ഇതാണ്, ഉരലിൽ കെട്ടുകയാണ്. ആ ഉരലിൽ കൊണ്ടുപോയിട്ട് ഭഗവാനെ കെട്ടാൻ വേണ്ടി കയറെടുത്ത് കെട്ടാൻ വേണ്ടി നോക്കുമ്പോ പക്ഷെ കെട്ടാൻ സാധിക്കില്ല അമ്മയ്ക്ക്. അങ്ങനെ ഒരുപാട് പ്രയത്നിച്ച് പിന്നീട് ഭഗവാൻ തന്നെ സ്വയം കരുണ കാണിക്കണം. കാരണം എന്താ വെച്ചാൽ ഭഗവാന്റെ എന്താ പറയാ, കരുണ എങ്ങനെ ലഭിക്കുക, നമ്മൾ ഒരുപാട് പ്രയത്നിക്കുമ്പോൾ ഭഗവാൻ നമുക്ക് ആ കരുണ കാണിക്കും. അപ്പൊ എത്ര നോക്കിയാലും യശോദമ്മ എത്ര നോക്കിയാലും ഭഗവാനെ കെട്ടാൻ സാധിക്കില്ല. അപ്പൊ ഒരു 2 ഇഞ്ചിന്റെ കുറവ് കാണുന്നുണ്ട് കയറ് എങ്ങനെ പോയാലും. അപ്പം ഭഗവാൻ അവസാനം കരുണ കാണിച്ച് കെട്ടാൻ അനുവദിക്കുകയാണ്. അപ്പൊ നമുക്ക് ഭഗവാനെ കെട്ടാൻ എങ്ങനെ പറ്റുക, നമ്മുടെ പ്രേമം കൊണ്ടും ഭക്തി കൊണ്ടും മാത്രമേ നമുക്ക് ഭഗവാനെ കെട്ടാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഭഗവാൻ കാണിച്ചു തരുന്നത്. അപ്പോ നമ്മൾ പ്രയത്നം ഉണ്ടായിരിക്കണം, ഭഗവാൻ നമുക്ക് കരുണ നൽകും. അങ്ങനെ അമ്മ ഭഗവാനെ ആ ഉരലിൽ കെട്ടുന്ന ആ ഒരു ലീല നടക്കുന്നത് ഈ കാർത്തിക മാസത്തിലാണ്. അതുകൊണ്ട് ഈ ഒരു മാസം വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മാസമാണ്. ഈ മാസത്തിൽ ഒരുപാട് ലീലകൾ കൃഷ്ണൻ കാണിച്ചിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ലീലാണ് ഇത്. ഭഗവാന്റെ ദാമോദര മാസം എന്ന് തന്നെ പേര് ഇതിന്, കാർത്തിക മാസം, ദാമോദര മാസം. അപ്പൊ 30 ദിവസം നമ്മൾ ഭഗവാനെ നെയ്വിളക്ക് കാണിക്കും. ഇപ്പൊ ഞാൻ കാണിച്ചു തന്നില്ലേ, അതുപോലെ നമ്മൾ ഭഗവാന്റെ പാദങ്ങളിലേക്കും വയറിലേക്കും പിന്നെ മുഖത്തേക്കും പിന്നെ ടോട്ടലായിട്ട് 7 റൗണ്ട് ഇങ്ങനെ ഭഗവാനെ കാണിച്ച് ഭഗവാനെ ആരാധിക്കുന്ന ഒരു മാസമാണിത്. വളരെയധികം എന്താ പറയാ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മാസമാണിത്. ഓക്കെ, അപ്പൊ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ചോദ്യങ്ങളുണ്ടോ? ഒരുപാട് സമയം. ഹരേ കൃഷ്ണ. മാതാജി, ഇപ്പോ നമ്മുടെ വീട്ടില് കൃഷ്ണന്റെ വിഗ്രഹമാണ്, അങ്ങനത്തെ ഉണ്ണിയുടെ ആയിട്ട് ഉണ്ടാവില്ല, അപ്പോ അങ്ങനെ പൂജിക്കാൻ പറ്റുമോ കൃഷ്ണന്റെ വിഗ്രഹത്തെ? എങ്ങനെയായാലും ഇത് പക്ഷെ ഇത് ദാമോദരന്റെ ഒരു ചിത്രം കിട്ടും. ഒരു ചിത്രം നമ്മൾ വാങ്ങി വെച്ചാലും കുഴപ്പമില്ല. ആ ചിത്രത്തിലൂടെ നമുക്ക് ഭഗവാനെ പൂജിക്കാൻ പറ്റും. പൂജിക്കാനല്ലേ? അങ്ങനെയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ കാണാം 3-ാമത്തെ അധ്യായം. എല്ലാവർക്കും കീർത്തനം അറിയോ ചോദിച്ചു നോക്കിയാ? കീർത്തനം അത് ഗ്രൂപ്പിൽ ഇട്ട് തരാം. ദാമോദര അഷ്ടകം അല്ലേ, അത് ഗ്രൂപ്പിൽ ഇട്ട് തരാൻ പറയും. ഹരേ കൃഷ്ണ സാര പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ കാണാം കേട്ടോ എല്ലാവരും. 3-ാമത്തെ അധ്യായത്തിൽ കാണാം. അപ്പൊ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം.